അഭിജയ സുദുരാചാരോ ഭജന്തേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാം ഹി പാർത്ഥ വ്യപാശ്രിത്യ യേപി സുപാപയോനയഃ ശ്രീയോ വൈശ്വാസ്തദാ സൂത്രാസ് തേപി യാന്തി പരാം ഗതിം. ഹരേ കൃഷ്ണ. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമ കുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കിം പുനർബ്രാഹ്മണ പുണ്യ ഭക്താ രാജർഷയസ്തദാ അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വ മാം. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഭൗതിക ലോകത്തിൽ മനുഷ്യർ പല വർഗങ്ങളിൽ ഹരേ കൃഷ്ണ. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസ്യ യുക്തേവം ആത്മാനം മത്പരായണഃ. ഹരേ കൃഷ്ണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ രാജവിദ്യാ രാജഗുഹ്യ യോഗോ നാമ അത നവമോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 9-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സാവിത്രി മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഇന്ന് വ്യാഖ്യാനമാണോ ഇതാണോ ശ്ലോകമാണോ എന്ന് ഇങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാ ഇവിടെ ഉണ്ട് മാതാജി മഴ, വല്ലാത്തൊരു അന്തരീക്ഷം. എന്താണെന്നോ എന്തോ ഇടിയില്ല ഏതായാലും. അത് ശരി. നാട്ടിൽ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയാണ്, നല്ല ഇടിയോടുകൂടി. ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്ന് വെളുപ്പിനെ മഴയായിരുന്നു, ഇന്നിപ്പം മഴയാ. ഇപ്പൊ മഴ തുടങ്ങിയില്ലേ? മിന്നലൊന്നുമില്ല കേട്ടോ, മിന്നലും ഇടിയൊന്നുമില്ല. അതന്നെ കുറച്ച് സമാധാനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കാ കീർത്തനം ചൊല്ലണ്ടേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലട്ടെ മാതാജി എന്നാല്? ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി അല്ലേ കേക്കട്ടെ. മാതാജി ചൊല്ലിക്കോളൂ. പത്മ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. മാതാജി മതി. മാതാജി മാതാജി ചൊല്ലു, അത് കഴിഞ്ഞിട്ട് പത്മ മാതാജി ചൊല്ലിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഗോകുലം തന്നിൽ വിളങ്ങും മുകുന്ദന്റെ പൂമേനി എപ്പോഴും കാണുമാറാകണം. പീലി തിരുമുടി കെട്ടിയതിൽ ചില മാലകൾ ചാർത്തിട്ടു കാണുമാറാകണം. ഗോരോജനക്കുറി നല്ല തിലകവും ഓമൽ മുഖമതും കാണുമാറാകണം. ഓടൽ കുഴൽ വിളിച്ചച്ഛനും അമ്മയ്ക്കും ഇച്ഛ നൽകുന്നതും കാണുമാറാകണം. പൊന്നിൻ മിന്നും കളം തന്നിൽ പുലിനകം കുണ്ടലം ചാർത്തിട്ടു കാണുമാറാകണം. മുത്തുകൾ രത്നവും ഹാരവും കൗസ്തുഭം ശ്രീവത്സവും മാറിൽ കാണുമാറാകണം. തൃക്കൈകളിൽ വള കൈവിരൽ പത്തിലും മോതിരം പൂണ്ടതും കാണുമാറാകണം. പാണി പത്മങ്ങളിൽ ചാരുത ചേരുന്ന ശംഖ് ചക്രാദിയും കാണുമാറാകണം. പീതാംബരപ്പട്ടു ചാർത്തിയരയതിൽ ചേലണിഞ്ഞെപ്പോഴും കാണുമാറാകണം. പൊന്നരഞ്ഞാണവും കിങ്ങിണിയും നല്ല കാലിൽ ചിലമ്പിട്ടതും കാണുമാറാകണം. കേശവൻ തന്നോടെ കേശാദിപാദവും കേശവ നിന്മേനി കാണുമാറാകണം. പാരിൽ പ്രസിദ്ധമായിടും ഗുരുവായൂർ വാണരുളും കൃഷ്ണ കാണുമാറാകണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. വിജയ മാതാജി താങ്ക് യു. ഹരേ കൃഷ്ണ. പത്മ മാതാജി. പത്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. പത്മ മാതാജി ചൊല്ലിക്കോളൂ ഹരേ കൃഷ്ണ. ഇല്ല ഇല്ല, ഞാൻ ചെല്ലുന്നില്ല. മാതാജി ഇല്ല. ചൊല്ലിക്കോളൂ, കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല. ഞാൻ വിചാരിച്ചു നേരത്തെ. ഇനി ആരാ ചൊല്ലണേ? ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ മാതാജി. ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കണ്ണന്റെ വീട്ടിലാണെന്റെ ജോലി, അവൻ കണ്ണാലൊഴിഞ്ഞാൽ അതെന്റെ കൂലി. കണ്ണന്റെ വീട്ടിലാണെന്റെ ജോലി, അവൻ കണ്ണാലൊഴിഞ്ഞാൽ അതെന്റെ കൂലി. കൺകളിൽ ഉമ്മ കൊണ്ടു മൂടി കാലത്തവനെ ഉണർത്തിടേണം. എണ്ണ കറുപ്പ് പടർന്നിരിക്കും കണ്ണാൽ കിടന്ന വിരിപ്പു മാറ്റി, കോസടി നന്നായി കുടഞ്ഞു കെട്ടി മേശയ്ക്കു താഴെ ഒതുക്കിടണം. കണ്ണന്റെ വീട്ടിലാണെന്റെ ജോലി, അവൻ കണ്ണാലൊഴിഞ്ഞാൽ അതെന്റെ കൂലി. ഒക്കത്തവനെ എടുത്ത വണ്ണം മുറ്റത്തു കാക്കയെ കാട്ടി നിൽക്കും. കാക്ക വിളിക്കും വിളിയിലുണ്ടോ കൂട്ടുകാരാ വഴി എന്ന കൊഞ്ചൽ. കണ്ണന്റെ വീട്ടിലാണെന്റെ ജോലി, അവൻ കണ്ണാലൊഴിഞ്ഞാൽ അതെന്റെ കൂലി. എണ്ണ തേച്ചു കുളിപ്പിച്ചു പിന്നെ പൊന്നുനെ ഊട്ടലും എന്റെ കർമ്മം. പിന്നെ അവനെ ഞാൻ കണ്ണനാക്കാൻ എന്തൊക്കെ വേഷമണിക്കണം. കണ്ണന്റെ വീട്ടിലാണെന്റെ ജോലി, അവൻ കണ്ണാലൊഴിഞ്ഞാൽ അതെന്റെ കൂലി. വീടുകളിലൊക്കെ കണ്ണനുണ്ട്, എന്നുടെ ഉള്ളിലും കണ്ണനുണ്ട്. എങ്കിലും തേടുന്നു ഞാനവനെ, എന്നുടെ വീട്ടിലും പുറത്തുമെല്ലാം.
കണ്ണനെ നോക്കലാണെന്റെ ജോലി, അവൻ കണ്ണാലൊഴിഞ്ഞത് എന്റെ കൂലി. കണ്ണുകളെയും കൊണ്ടു മൂടി കാലത്തവനെ ഉണർത്തിടണം. കാണന്റെ വീട്ടിലാണെന്റെ ജോലി, അവൻ കണ്ണാലൊഴിഞ്ഞത് എന്റെ കൂലി. കണ്ണന്റെ വീട്ടിലാണെന്റെ ജോലി, അവൻ കണ്ണാലൊഴിഞ്ഞത് എന്റെ കൂലി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലണേ? മിനി മാതാജി ചൊല്ലുന്ന കൊറേ ദിവസമായില്ലേ മാതാജി? ഞാൻ ചൊല്ലാം. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു ഇതുള്ള ശരി. കാരണം ഞാൻ ചൊല്ലാത്ത. ഹരേ കൃഷ്ണ. ഇനി ആരാണ് ചൊല്ലണേ? ഹരേ കൃഷ്ണ. രേണു മാതാജി, ഹരേ കൃഷ്ണ. ഓക്കെ ആണോ? ഓക്കെ അല്ല മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഇനി ആരാണ്? നമുക്ക് ധന്യമാതാജി തന്നെ വിളിക്കാം. ഹരേ കൃഷ്ണ. ധന്യമാതാജി. ഹരേ കൃഷ്ണ. ചെറിയൊരു കീർത്തന മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ. രാധാരമണ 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 കഹോ. രാധാരമണ രാധാരമണ राधारमण कहो. जिस देश में जिस वेश में जिस धाम में रहो, राधारमण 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 कहो. राधारमण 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 कहो. जिस रंग में जिस ढंग में जिस संग में रहो, राधारमण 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 कहो. राधारमण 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 कहो. जिस योग में जिस भोग में जिस रोग में रहो, राधारमण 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 कहो. राधारमण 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 कहो. जिस राग में विराग में अनुराग में रहो, राधारमण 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 कहो. राधारमण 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 कहो. जिस मान में अपमान में सम्मान में रहो, राधारमण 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 कहो. राधारमण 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 कहो. राधारमण
राधारमण राधारमण कहो राधारमण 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 कहो राधारमण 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 कहो राधारमण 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 कहो। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി, കൃഷ്ണ. നന്നായിട്ടുണ്ടായിരുന്നു. ഹരേ हरे കൃഷ്ണ. അതെ. कृष्ण हरे ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. हरे മാതാജിയുടെ कृष्ण हरे ഡിഫറെന്റ് कृष्ण കീർത്തനം മാതാജി. എന്താ മാതാജിയുടെ ഡിഫറെന്റ് കീർത്തനം എല്ലാം. അതെ, ഹരേ നല്ല കൃഷ്ണ രസമുണ്ട്. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തുടങ്ങാം അല്ലേ കൃഷ്ണ. നമുക്ക്? ആ ഹരേ അതെ കൃഷ്ണ. അതെ. പിന്നെ ഗോലോകാചാര്യ പ്രസന്റേഷൻ ഉണ്ട്. ഹരേ കൃഷ്ണ. ഹരേ അതും കൃഷ്ണ. 9th ലെസണും കൂടി എടുക്കണ്ടേ? അതെ അതെ. ഹരേ കൃഷ്ണ. ഓക്കെ. हरे कृष्ण महाराज। ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवम्. ओम श्री कृष्ण परमात्मने नमः. ओम श्री कृष्ण परमात्मने नमः. ओम श्री कृष्ण परमात्मने नमः. नमः ओम विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने. नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्णा
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna Mataji. Hare Krishna Hare Mataji. Krishna. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Okay. ഞാൻ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് വീഡിയോ ഓഫ് ചെയ്യാണ്. നമ്മളെ ഗോലോക ചാർട്ടാണ് ആദ്യം കാണുന്നത്. നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഗോലോക ചാർട്ട് പ്രസന്റേഷൻ ആണ്. നമ്മൾ ഗോലോകം എന്താണ് എന്ന് നമ്മൾ ഇന്നലെയൊക്കെ ധാരാളം ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ അതെന്താണ് എന്ന് നമ്മൾ ആദ്യമായിട്ട് അത് നമ്മൾക്കൊന്ന് കാണും. ഓക്കെ, ഞാൻ കുറച്ചു നേരം വീഡിയോ ഓഫ് ചെയ്യും. എന്റെ ഫോണാണ്, അപ്പൊ അതില് ലിമിറ്റേഷൻസ് ഉണ്ട്. അധികം സൂം ചെയ്യാൻ പറ്റില്ല. രേണു മാതാജി അല്ലെങ്കിൽ മിനി മാതാജി അത് സെൻഡ് ചെയ്യും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഡിവൈസിൽ സൂം ചെയ്ത് നോക്കുക. ജസ്റ്റ് ഇപ്പോ തൽക്കാലം മനസ്സിലാക്കുക. ഓക്കെ, മനസ്സിലാക്കുക എന്തൊക്കെയാണ് ഇതിൽ കാണുന്നത് എന്നുള്ളത് നോക്കുക. നമ്മളിപ്പോ ആദ്യമായിട്ട് കാണുന്നത് ഈ റൗണ്ട് ഷേപ്പിലുള്ളതാണ്. ഈ റൗണ്ട് ഷേപ്പിലുള്ളത് എന്താണ്? നമ്മുടെ മെറ്റീരിയൽ വേൾഡ് ആണ്, നമ്മുടെ ഭൗതിക ലോകം, നമ്മളൊക്കെ ജീവിക്കുന്ന ഭൗതിക ലോകം. ഇതിൽ എന്താ ഉള്ളത്? ഇതില് നമ്മൾ ഗർഭോദകശായി ഓഷൻ കാണുന്നു. ഗർഭോദക ഓഷനിൽ ശയിക്കുന്ന ഭഗവാൻ വിഷ്ണുവിനെയാണ് നമ്മൾ ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. അപ്പം അതാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഗർഭോദക ഓഷൻ, ഗർഭോദകശായി വിഷ്ണു, കിടക്കുന്ന വിഷ്ണു ആണ്. ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായിരിക്കുന്നത്. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന. ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ള ലോകങ്ങളെല്ലാം പുനരാവർത്തിയുള്ളതാണ്. അപ്പൊ നിങ്ങള് ഇതിലേക്ക് നോക്കുക. ഗർഭോദകശായി വിഷ്ണുവിന്റെ അടുത്ത് മഹാലക്ഷ്മി ഇരിക്കുന്നുണ്ട്. മഹാലക്ഷ്മിക്കും താഴെയായിട്ട് ജസ്റ്റ് ഈ മഹാലക്ഷ്മിയുടെ ഈ സൈഡിലായിട്ട് കാണുന്നതാണ് 28 തരം നരകങ്ങൾ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും താഴെയുള്ള ലോകം എന്ന് പറയുന്നത്. അതിന് മുകളിലേക്ക് എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്? ആദ്യം ബ്രഹ്മാവിരിക്കുന്ന, ബ്രഹ്മാവിന്റെ താമരപ്പൂവ് ഉണ്ടായിരിക്കുന്നത് ഗർഭോദകശായി മഹാവിഷ്ണുവിന്റെ ഉദരത്തിലെ നാഭിയിൽ നിന്നാണ്. അതിന്റെ തണ്ടിലാണ് നമ്മളുടെ ലോകങ്ങളെല്ലാം വസിക്കുന്നത്. ഈ 14 ലോകങ്ങൾ എന്ന് പറയുന്ന 14 ലോകങ്ങളാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. അപ്പൊ ബ്രഹ്മലോകം എന്ന് പറയുന്നത് സത്യലോകം, ബ്രഹ്മാവിരിക്കുന്ന സത്യലോകം. ബ്രഹ്മാവിരിക്കുന്ന സത്യലോകത്തിന് താഴെയായിട്ട് കാണുന്നത് തപോലോകമാണ്. നിങ്ങൾ നിങ്ങളുടെ ഡിവൈസിൽ വലുതാക്കി നോക്കുക. അത് അയച്ചു കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, അതിന്റെ തൊട്ട് താഴെ തപോലോകമാണ്. അതിൽ 4 കുമാരന്മാര് വസിക്കുന്നു. അതിന് താഴെ ജനലോകം, അതില് പ്രജാപതികൾ വസിക്കുന്നു. അതിനും തൊട്ട് താഴെ മഹർലോകമാണ്. ഭൃഗുമുനി പോലെയുള്ള മുനിമാര് വസിക്കുന്ന മഹർലോകം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, പിന്നെ സ്വർലോകമാണ് നമ്മൾ പറയുന്ന സ്വർഗം എന്ന് പറയുന്നത്. അതില് നമ്മള് ഇതാണ് ഡെമി ഗോഡ്സ്, ദേവന്മാര് വസിക്കുന്നതാണ് സ്വർലോകം. അതിന് തൊട്ട് താഴെയുള്ളതാണ് ഭൂവർലോകം. ഭൂവർലോകത്തിലാണ് നമ്മള് പ്രേതങ്ങളും ഭൂതങ്ങളും അതുപോലെയുള്ള ആത്മാക്കൾ, ശരീരം കിട്ടാത്ത ആത്മാക്കൾ വസിക്കുന്നതാണ് ഭൂവർലോകം. അതെന്തുകൊണ്ടാ ഭൂമിക്ക് മുകളിലുള്ളത്? അവർക്ക് നമ്മളെക്കാളും കുറച്ചും കൂടി കഴിവുണ്ട്. മനുഷ്യരെക്കാളും അവർക്ക് രൂപമില്ലാതെ നടക്കാനും അതല്ലെങ്കിൽ നമ്മളെക്കാളും അവർക്ക് കുറച്ചും കൂടി ശക്തികളുണ്ട് അവരുടെ അടുത്ത്. അതിന് തൊട്ട് താഴെയാണ് നമ്മുടെ ഭൂർലോകം. ഭൂർ എന്ന് പറയുന്നതാണ് ഭൂമി എന്ന് പറയുന്നത്. നമ്മളൊക്കെ ജീവിക്കുന്ന ഭൂർലോകം. അതിന് താഴെ
നമ്മുടെ പാതാള ലോകങ്ങളാണ്. അപ്പൊ ഭൂമി തൊട്ട് മുകളിലേക്കാണ് സത്യലോകം തൊട്ട് മുകളിലേക്കാണ്, ഐ മീൻ താഴേക്കാണ് നമ്മുടെ ദേവലോകങ്ങൾ എന്ന് പറയുന്നത്. അതിന് ഏറ്റവും താഴെയുള്ളത് ഭൂമിയാണ്. അവിടെ മനുഷ്യരാണ് വസിക്കുന്നത്, മർത്യർ എന്ന് പറയും. മരണമുള്ളവരാണ് അവിടെ വസിക്കുക. അതിന് താഴെ അതല, വിതല, സുതല, തലാതല, രസാതല, മഹാതല, പാതാള എന്ന് പറയുന്ന 7 പാതാള ലോകങ്ങളാണ്. അവിടെ നാഗങ്ങളും ദാനവന്മാരും ഒക്കെയാണ് വസിക്കുന്നത്. ഓക്കെ, ഇത്രയും പിടികിട്ടിയോ? ഈ 14 ലോകങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ബ്രഹ്മലോകം തൊട്ട് താഴെയുള്ളത് തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭുവർലോകം, ഭൂർലോകം, പിന്നെ അതല, വിതല, സുതല, തലാതല, രസാതല, മഹാതല, പാതാള. ഇതില് സുതല എന്ന് പറയുന്ന സ്ഥലത്താണ്, സുതലം എന്ന് പറയുന്ന സ്ഥലത്താണ് മഹാബലിയൊക്കെ ഉള്ളത്. ഓക്കെ, അതിന് ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മൾ കാണുന്നത് ക്ഷീരോദകശായി വിഷ്ണുവാണ്. പാലാഴിയിൽ ശയിക്കുന്ന വിഷ്ണു, പാലാഴിയിൽ ശയിക്കുന്ന വിഷ്ണുവാണ് ക്ഷീരോദകശായി വിഷ്ണു. ആ വിഷ്ണുവാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരത്തിനകത്ത് പരമാത്മാവായിട്ട് കൂടിക്കൊള്ളുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് ഒരു സ്റ്റാർ കാണുന്നുണ്ട്, അതാണ് ധ്രുവലോകം എന്ന് പറയുന്നത്. ധ്രുവൻ ചോദിച്ചു വാങ്ങിച്ച ലോകം. ഈ ലോകത്തൊന്നും അല്ല എനിക്ക് വേണ്ടത്, ഇതിനേക്കാളും ഉന്നതമായിട്ടുള്ള ലോകം വേണം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിച്ച ധ്രുവലോകമാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കാണുന്നത്. അപ്പൊ ഇത് സൂര്യൻ പ്രകാശിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഇവിടെ പ്രകാശം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതിനെ ഇരുട്ടായിട്ട് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം ഈ മെറ്റീരിയൽ വേൾഡിന്റെ വാൾസ് എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ നമ്മളുടെ മരണമൊക്കെ അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നത്, ദഹിപ്പിച്ച് നമ്മൾ ആ വെള്ളത്തിലേക്കോ അതല്ലെങ്കിൽ കുഴിച്ചിടുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം അത് ഭൂമിയിലേക്ക്, ഐ മീൻ ഇതിലേക്ക്, ഈ വാൾസിലേക്കാണ് അത് പോകുന്നത്. അതിന് തൊട്ട് പുറത്തായിട്ട് മഹത്തത്വം എന്ന് നമ്മൾക്ക് കാണാം. അത് ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാന്റെ ശക്തിയും പ്രകൃതി മാതാവും കൂടി ചേർന്നതാണ് നമ്മളുടെ ഈ എല്ലാ സൃഷ്ടിയും എന്ന് പറയുന്നത്. ഇതിന് മുകളിലേക്ക് നമ്മൾ പോയാൽ ഇതാണ് കാരണജലം. നമ്മളുടെ മെറ്റീരിയൽ വേൾഡിനെയും സ്പിരിച്വൽ വേൾഡിനെയും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബോർഡർ ചെയ്യുന്നത് കാരണജലമാണ്. കാരണ ഓഷൻ എന്ന് പറയുന്നത്. കാരണ ഓഷനിൽ ശയിക്കുന്ന കാരണോദകശായി വിഷ്ണുവാണ് ഈ കാണുന്നത്. ഈ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും, എല്ലാ വേൾഡ് എന്ന് പറയുന്നത്, കംപ്ലീറ്റ് യൂണിവേഴ്സ് എന്ന് പറയുന്നത് സൃഷ്ടിക്കുന്നത് ഭഗവാന്റെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും വരുന്ന ബ്രഹ്മാണ്ടങ്ങളാണ്. അതിന് തൊട്ട് അടുത്തായിട്ട് നമുക്ക് ദേവി ലോകം കാണും. ദേവി ലോകങ്ങളാണ്, അതിലാണ് ദേവിമാരൊക്കെ വസിക്കുന്നത്. ദേവിമാരൊക്കെ വസിക്കുന്നതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് സദാശിവ ലോകം കാണും. കൈലാസം എന്ന് പറയുന്നത് അത് നമ്മളുടെ ഭൂമിയിലാണെങ്കിൽ പോലും അത് നമ്മളുടെ ഐ മീൻ സ്പിരിച്വൽ ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അത് ഭഗവാന്റെ ധാമമാണ്. അതുകൊണ്ട് ഭഗവാൻ അവിടെയാണ് വസിക്കുന്നത്. അതിനെ നമ്മൾ സദാശിവ ലോകം എന്ന് പറയും. ഇത് ഈ ഫുള്ള് കാണുന്നത് കാരണജലമാണ്. കാരണജലത്തിലാണ് വിരജ നദി ഇവിടെ ഗോലോകത്തിൽ നിന്ന് വന്ന് അതിലേക്കാണ് സംഗമിക്കുന്നത്. അതിന് തൊട്ട് മുകളിലായിട്ട് ബ്ലാക്കും വൈറ്റും കളറിലായിട്ട് കാണുന്നതാണ്, യെല്ലോ കളറിൽ കാണുന്നതാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ബ്രഹ്മജ്യോതിയായിട്ട് പ്രകാശമായിട്ട് ഭഗവാനെ നമ്മൾ കാണുമ്പോൾ അത് ഇവിടം വരെയാണ് പോവുക. അങ്ങനെയുള്ള ആളുകൾക്ക് ഇവിടം വരെയാണ് എൻട്രി എന്ന് പറയുന്നത്. ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ഒരു മാല പോലെ വൈറ്റ് കളറിൽ നോക്കൂ, ഈ സൈഡിൽ കാണാം. നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു മാല പോലെ മുകളിലേക്ക് ഒരു സംഭവം പോകുന്നത്, അതാണ് നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത് ഗോലോകത്തിൽ നിന്നും വന്നതാണ്. നമ്മൾ ചൊല്ലുന്ന ഓരോ മാലയിലും ഓരോ മണിയും അതിൽ പോയിട്ടാണ് ചേരുന്നത്. ഓക്കെ, ഇത്രയും പിടികിട്ടിയോ? ഇത്രയും മനസ്സിലായോ? അതിന് മുകളിലായിട്ട് ഈ കാണുന്നതാണ് എന്ത്, വൈകുണ്ഠ ലോകം എന്ന് പറയുന്നത്. ബ്ലൂ കളറിൽ കാണുന്നതാണ് മോക്ഷം കിട്ടിയവർ, സാലോക്യം, സാരൂപ്യം, സായുജ്യം, സാരൂപ്യം, സാർഷ്ടി എന്നൊക്കെ പറയുന്ന ഇതൊക്കെ സാമീപ്യം, ഇത്രയും കാര്യങ്ങൾ കിട്ടിയവര് വൈകുണ്ഠ ലോകത്തിലേക്കാണ് എത്തുക. വൈകുണ്ഠ ലോകത്തിലാണ് മുക്തി കൊടുക്കുന്ന മുകുന്ദനിരിക്കുന്നത്. അപ്പം ഈ ലോകത്തിലാണ് എല്ലാ ഭഗവാന്റെ ദശാവതാരങ്ങൾ മാത്രമല്ല, നമ്മൾക്ക് ദശാവതാരമല്ല, 24 തരം അവതാരങ്ങളാണ്. അത് മാത്രമല്ല എത്രയോ ലക്ഷം അംശാവതാരങ്ങളുണ്ട്, അംശാംശാവതാരങ്ങളുണ്ട്, യുഗാവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, ഇങ്ങനെ ധാരാളം അവതാരങ്ങളുണ്ട് ഭഗവാന്റെ. അതെല്ലാം വസിക്കുന്നത് ഈ വൈകുണ്ഠത്തിലാണ്. ഓരോ റൗണ്ട് ഷേപ്പിലുമുള്ളത് ഓരോരോ അവതാരങ്ങളാണ്. ബലരാമനും സംകർഷണനും വാമനമൂർത്തിയും ഇതൊക്കെയാണ് അവിടെ ഉള്ളത്.
ഓക്കെ, ഇതാണ് വൈകുണ്ഠലോകം എന്ന് പറയുന്നത്. വൈകുണ്ഠ ലോകത്തിൽ പോയി കഴിഞ്ഞാൽ പോലും നമ്മൾക്ക് ക്ഷീണേ പുണ്യമർത്തിയ ലോകം വിശന്തി, ബ്രഹ്മലോകം വരെ എന്നാ പറയുന്നത്. ആ ബ്രഹ്മ ലോക പുനരാവർത്തിനോർജുന, അവിടെ ചെന്നാലാണ് നമ്മൾ തിരിച്ചു വരിക. പക്ഷേ വൈകുണ്ഠ ലോകത്തിൽ പോലും നമ്മൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഷുവറായിട്ടും നമ്മൾ പുണ്യം ക്ഷയിച്ചു കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് ഭൂലോകത്തേക്ക് വരും. അതിന് മുകളിലായിട്ടാണ് എന്ത് കാണുന്നത്? അയോധ്യ കാണുന്നത്. ഭഗവാന്റെ അയോധ്യ രാമരാജ്യം നമ്മളുടെ ഭാരതത്തിലുള്ളത് പോലെ തന്നെ എല്ലാവരും, സീതാദേവിയും അമ്മമാരും അച്ഛനും എല്ലാവരുമായിട്ട് രാമൻ അവിടെ വാണരുളുന്നു അയോധ്യയില്. അതിന് മുകളിലായിട്ട് കാണുന്നതാണ് നമ്മൾ ഈ കാണുന്ന ഗോലോകം എന്ന് പറയുന്നത്. ഗോലോകത്തില് എന്താണ് ഉള്ളത്? നമ്മുടെ അധർമാർത്ഥ കാമ മോക്ഷങ്ങളാണ് കാവല് നിൽക്കുന്നത്. പിന്നെ 4 വേദങ്ങളും അതിന്റെ ഓരോ സൈഡിലും കാവല് നിൽക്കുന്നു. അതിന് മുകളിലായിട്ട് നമ്മൾ താഴെയായിട്ട് നമുക്ക് കാണാം ദ്വാരക കാണാം, മധുരാപുരി കാണാം, ഭഗവാന്റെ ജഗന്നാഥപുരി കാണാം. ഇതൊക്കെ അതിന്റെ വാൾസിൽ നമ്മൾക്ക് കാണാം. ഈ സൈഡിലായിട്ട് നമ്മൾക്ക് കാണാം. അതെല്ലാം അവിടെ ഗോലോകധാമത്തിലുണ്ട്. ഭഗവാൻ അതേ രൂപത്തില് ഭഗവാൻ അവിടെ വാണരുളുന്നു. അതിന് മുകളിലായിട്ട് പിങ്ക് കളറിലും യെല്ലോ കളർ നടുവിലുമായിട്ട് സഹസ്രദള പത്മത്തിന്റെ ഷേപ്പിലുള്ളതാണ് നമ്മുടെ ഗോലോകം എന്ന് പറയുന്നത്. ഗോലോകത്തിന് ഓരോ കളേഴ്സ് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാല് അതില് ഭഗവാൻ ഓരോ ലീലകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശാന്തരസം എന്ന് പറഞ്ഞാൽ പശുക്കളൊക്കെയുള്ള അശാന്തമായിട്ടുള്ളത്, ദാസ്യരസം, സഖ്യരസം, അതുപോലെ വാത്സല്യരസം, മാധുര്യഭാവം ഒക്കെയാണ് ഗോപിമാരുമായിട്ട് രാധാറാണിയായിട്ട് ഭഗവാൻ കാണിക്കുന്നത്. അതിന്റെ നടുവില് യെല്ലോ കളറിൽ കാണുന്നതാണ് ഭഗവാൻ രാധാറാണിയുമായിട്ട് വസിക്കുന്ന ഗോലോകധാമം. ഇത് മുഴുവനായിട്ടാണ് ഗോലോകധാമം. ഓരോ ഇതളിലും ഭഗവാൻ ഓരോ ലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ്. യശോദമ്മയുടെ കൂടെ, ദേവകി ദേവിയുടെ കൂടെ, അതുപോലെ എല്ലാ ഗോപിമാരുടെയും കൂടെ എല്ലാ ലീലകളും ആടിക്കൊണ്ട് ഭഗവാൻ ഇരിക്കുന്ന ഗോലോകധാമം ചിന്താമണി. ഭഗവാൻ എന്താ, ബ്രഹ്മാവെന്താ പറഞ്ഞിരിക്കുന്നത്? ചിന്താമണി പ്രകരസത്മസുകൽപ വൃക്ഷ ലക്ഷാപദേശ സുരഭിരഭിപാലയന്തം ലക്ഷ്മി സഹസ്രശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ബ്രഹ്മസംഹിത മുഴുവനായിട്ട് ചൊല്ലിയില്ലെങ്കിൽ പോലും ഈ ഒരു ശ്ലോകം മസ്റ്റായിട്ട് ചൊല്ലുക. ഗോലോകധാമത്തെ വർണ്ണിക്കുന്ന ശ്ലോകം. അപ്പം ചിന്താമണി കൊണ്ട് നിർമ്മിച്ച ആ വോയിസും ഫ്ലോറും എല്ലാം ഉള്ള കൽപ്പവൃക്ഷം, ധാരാളം ലക്ഷമുള്ള സുരഭി പശുക്കളുള്ള ആ ഗോലോകധാമത്തിൽ 1000 ലക്ഷ്മിമാര് സംഭ്രമത്തോടുകൂടി ഭഗവാനെ സേവിക്കാനായിട്ട് ഓടി നടക്കുന്ന അതേ ഗോലോകധാമത്തെ ഞാൻ അവിടെ ഇരിക്കുന്ന ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രഹ്മാവ് ഈ ഗോലോകധാമത്തെ കുറിച്ച് സ്തുതിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഗോലോക ചാർട്ട് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ഇത് രേണു മാതാജിയോ മിനി മാതാജി ഇത് അയച്ചു കഴിയുമ്പോൾ പതുക്കെ ഇരുന്ന് വായിച്ചു നോക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാകുമോ? ഓൾമോസ്റ്റ് നമ്മൾക്ക് മനസ്സിലാകും. ഇത്രയും കാര്യങ്ങളാണ്, മെയിൻ പോയിന്റ്സ് ആണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത്. ഇനിയും ധാരാളം ഇതിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പഠിക്കാനുണ്ട്. പക്ഷെ നമ്മൾക്ക് ഇപ്പൊ അത്യാവശ്യം വേണ്ടതാണ് ഞാനിപ്പോ പറഞ്ഞു തന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾക്ക് നമ്മുടെ ലെസണിലേക്ക് പോകാം. ഓക്കെ, ഷെയർ ചെയ്തതിനാൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഇന്നലെ ഞാൻ സോളിനെ കുറിച്ച് വെച്ചപ്പോ ഒരു സ്റ്റോറി പറയാന്ന് പറഞ്ഞായിരുന്നു. പറയാം. സമയം എന്തെങ്കിലും ഷുവറായിട്ടും പറയും. ഞാനിപ്പോ 9th ലെസൺ ഒന്ന് ഷെയർ ചെയ്യാം. വെയിറ്റ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓക്കെ. ഓക്കെ, ഇന്ന് നമ്മള് അധ്യായം 9
ഇന്നലത്തെ ലെസൺ അക്ഷര ബ്രഹ്മ യോഗം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓരോ ശ്ലോകങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതായിരുന്നു, ചാപ്റ്റർ ആയിരുന്നു. 8th ലെസൺ അക്ഷര ബ്രഹ്മ യോഗം എങ്ങനെയാണ് ഭഗവാനിലേക്ക് തിരിച്ചു പോകേണ്ടത്. ഭഗവാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾക്ക് പറഞ്ഞു തന്നു. ആദ്യം തന്നെ ഭഗവാൻ എന്താ പറയുന്നത്, ഓരോ ശ്ലോകവും അതിലെ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ലാസ്റ്റ് മൊമെന്റിൽ ആരാണോ ഭഗവാനെ കുറിച്ച് പ്രാർത്ഥിക്കുന്നത്, ഭഗവാന്റെ നാമം ജപിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ തന്നെ രൂപവും ഭാവവും എല്ലാം കൊടുക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളവരും. ഏതു രീതിയിലാണ് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് മരണസമയത്ത് നമ്മൾ അതായിട്ട് മാറും എന്ന ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അർജുനൻ ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിച്ചു. എന്താണ് ബ്രഹ്മം, എന്താണ് കർമ്മം, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു. അധ്യാത്മം എന്താണ്, അതിദൈവം, അതിബോധം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു എന്നല്ലേ. അതിനുശേഷം ഭഗവാൻ പ്രയാണകാലെ, എന്താണ് പ്രയാണകാലെ, നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കുക, ഇതായിരുന്നു ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് രാജവിദ്യ രാജഗുഹ്യ യോഗം. ദ കിങ് ഓഫ് ദ നോളജ് എന്നാണ് രാജവിദ്യ എന്ന് പറഞ്ഞാൽ. രാജഗുഹ്യ യോഗം എന്ന് പറഞ്ഞാൽ വളരെ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ എന്നതാണ്. അപ്പം ഏറ്റവും മോസ്റ്റ് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള നോളജ് ഭഗവാൻ എവിടെയാ വെച്ചിരിക്കുന്നത്? നമ്മളിപ്പോ ഒരു മാല ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു ലോക്കറ്റ് ഉണ്ടെങ്കിൽ ആ ലോക്കറ്റ് ആണ് നമ്മുടെ രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്ന ലെസൺ. 18 മുത്തുകളുള്ള ഈ മാലയുടെ ഇതാണ്, ലോക്കറ്റ് ആണ് രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. അതിലെ ഇതാണ് ജം എന്ന് പറയുന്നത്, അതിലെ കല്ലാണ് നമ്മുടെ ലാസ്റ്റ് ശ്ലോകം എന്ന് പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യ യോഗം. എന്തുകൊണ്ടാ ഇത് രാജവിദ്യ എന്ന് ഭഗവാൻ പറയുന്നത്? ഇതില് കലർപ്പില്ലാത്ത ഭക്തിയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. മ്യൂട്ട് ചെയ്യുക എല്ലാവരും. ഹരേ കൃഷ്ണ. ഓക്കെ, മ്യൂട്ട് ചെയ്യുക. രാജവിദ്യ രാജഗുഹ്യ യോഗം അധ്യായം 9. നമ്മൾ നേരെ മിഡിൽ പോർഷനിൽ എത്തിയിട്ടുണ്ട്. ഭക്തി യോഗത്തിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ്. ഇന്നലെ പിന്നെ നമ്മൾ അജാമിളന്റെ സ്റ്റോറിയും അതുപോലെ ധാരാളം പേരുടെ സ്റ്റോറികൾ, ഭരത മഹാരാജാവിന്റെയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റോറീസ് ഒക്കെ നമ്മൾ പഠിച്ചു. ഭാഗവതത്തിലെ സ്റ്റോറീസ് ആണ്. നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ ഭാഗവതത്തിലെ സ്റ്റോറീസ് എന്തിനാ പറയുന്നത്? ഭഗവാന്റെ ഭക്തരെ കുറിച്ച് പറയുമ്പോഴാണ് ഭഗവാന് വളരെയധികം സന്തോഷം തോന്നുക. എല്ലാ പുരാണങ്ങളും, നമ്മൾക്ക് എത്ര പുരാണങ്ങളുണ്ട്? നമ്മൾക്ക് 18 പുരാണങ്ങളുണ്ട്, ഉപപുരാണങ്ങളും ഉണ്ട്. അപ്പം നമ്മളുടെ ശാസ്ത്രം എന്ന് പറയുന്നത് 4 വേദങ്ങളും ഈ 18 പുരാണങ്ങളും അതിന്റെ ഉപപുരാണങ്ങളും 108 ഉപനിഷത്തുകളും അതിൻ്റെതായിട്ടുള്ള ബാക്കിയുള്ള വ്യാഖ്യാനങ്ങളും ഒക്കെ കൂടിച്ചേർന്നതാണ് നമ്മളുടെ ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഇതില് പുരാണങ്ങൾ 18 എഴുതി കഴിഞ്ഞതിന് ശേഷവും ഭഗവാന്റെ യാതൊരു മനസ്സിലൊരു സന്തോഷവും തോന്നിയില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ് എനിക്കൊരു സന്തോഷം തോന്നാത്തത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നാരദ മഹർഷി, ഭഗവാൻ കൽപ്പിച്ചതനുസരിച്ച് നാരദ മഹർഷി വ്യാസ ഭഗവാന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചതുശ്ലോകി ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. ചതുശ്ലോകി ഭാഗവതം അതാണ് നീ എഴുതേണ്ടത്. ഇതുവരെ എഴുതിയതെല്ലാം ഭഗവാനെ കുറിച്ചുള്ളതെല്ലാം അല്ലാത്തതും എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനി എഴുതേണ്ടത് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തരെ കുറിച്ചുമാണ്. അത് എഴുതിയാൽ മാത്രമേ നിന്റെ മനസ്സിൽ സന്തോഷമുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ടാണ് വ്യാസ ഭഗവാൻ 18,000 ശ്ലോകങ്ങളിലായിട്ട് ആ 4 ശ്ലോകങ്ങൾ, ചതുശ്ലോകി എന്ന് പറഞ്ഞാൽ 4 ശ്ലോകങ്ങൾ. അപ്പൊ ആ 4 ശ്ലോകങ്ങൾ ഹമേവ സമേവാഗ്യേ നാന്യപരം, അങ്ങനെ അത് പറയുന്ന 4 ശ്ലോകങ്ങളുണ്ട്. അതാണ് 18,000 ശ്ലോകങ്ങളിലായിട്ട് എഴുതിയത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത നമ്മൾ പഠിക്കാനെടുക്കുന്ന സമയത്ത് നമ്മൾ ഈക്വലി ഇമ്പോർട്ടൻസ് നമ്മൾ ഭാഗവതത്തിനും കൊടുക്കണം, ഭാഗവത പുരാണത്തിനും നമ്മൾ കൊടുക്കണം. സദാസേവ്യ സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേന ഹരിശ്ചിത്തം സമാശ്രയേത്. കേൾക്കുന്നത് കൊണ്ട് മാത്രം തന്നെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വന്ന് ആസനസ്ഥനാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവത്ഗീത പഠിക്കാനെടുക്കുമ്പോൾ തന്നെ ഭാഗവതവും വായിക്കാനായിട്ട് ശ്രമിക്കുക. 18,000 ശ്ലോകങ്ങളുണ്ട്. പതുക്കെ പതുക്കെ വായിക്കുക. ഓരോ ലെസൺ ഒരു ശ്ലോകം അല്ലെങ്കിൽ അതിന്റെ പകുതി ശ്ലോകം പഠിച്ചാൽ തന്നെ, പകുതി ശ്ലോകം വായിക്കുമ്പോൾ തന്നെ അശ്വമേധ യജ്ഞം ചെയ്തതിന്റെ ഫലം എന്നാ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്, അമൃത തുല്യമാണ്.
അപ്പം ശ്രീ ഭഗവാൻ പറഞ്ഞു, ആദ്യം തന്നെ ഭഗവാനാണ് പറയാൻ തുടങ്ങുന്നത്, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അപ്പൊ നിനക്ക് ഭഗവാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അർജുനന് യാതൊരു അസൂയയും ഇല്ല ഭഗവാനോട്. അതിനാൽ തന്നെയാണ് ഞാൻ അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ നീ സംസാര ക്ലേശങ്ങളിൽ നിന്നും നീ മുക്തനാകും. ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും നമ്മൾക്ക് മുക്തിയാണ് ഭഗവാൻ പറയുന്ന ഈ 9ാമത്തെ രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്ന ലെസൺ പഠിച്ചാൽ നമ്മൾക്ക് ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകാം. ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ തന്നെ ഉപാസനയാക്കിക്കൊണ്ട് നമ്മൾക്ക് ജീവിക്കാനായിട്ട് കലർപ്പില്ലാത്ത ഭക്തിയാണ് ഭഗവാൻ ഇതിൽ പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം. സെക്കൻഡ് ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, രാജവിദ്യയാണിത്, രാജഗുഹ്യം വളരെ സീക്രട്ട് ആണ്, പവിത്രമാണിത്, ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യക്ഷാവഗമം ധർമ്മ്യം, മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഏറ്റവും പവിത്രമായതുമാണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട്. ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം, ഇത് ചെയ്യാൻ വളരെ ഈസിയാണ്. ഭക്തി എന്ന് പറയുന്നത് വളരെ ഈസിയാണ്, ശാശ്വതമായിട്ടുള്ളതാണ്. പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. രാജവിദ്യ രാജഗുഹ്യം, നമ്മളുടെ ഞാൻ പറയാൻ പോകുന്നത് വളരെ രഹസ്യവും പവിത്രമായിട്ടുള്ളതുമാണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട്. എന്തുകൊണ്ടാണ്? ഭക്തിയോടുകൂടി നമ്മൾ നാരായണ നാമം ജപിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് ഈസി ആയിട്ട് നമ്മൾക്ക് പോകാൻ സാധിക്കും. ജസ്റ്റ് പ്രസാദം കഴിക്കുന്നത് കൊണ്ട് ഭഗവാൻ തന്നെയാണ്, അമൃത തുല്യമാണ് പ്രസാദം എന്ന് പറയുന്നതും. ഭഗവാന്റെ നാമവും അമൃത തുല്യം തന്നെയാണ്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് എന്താണ്? അമൃതത്വത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക, അമരത്വത്തിലേക്ക്. അപ്പം അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ജസ്റ്റ് നമ്മൾ പ്രസാദം കഴിക്കുമ്പോഴും തീർത്ഥം കുടിക്കുമ്പോഴും 2 തുള്ളിയാണ്. പക്ഷേ നമ്മൾ കുടിക്കുമ്പോഴെന്താ പറയുന്നത്? കാലമൃത്യുമതനം സർവവ്യാധി വിനാശനം സർവദുഃഖോപശമനം വിഷ്ണുപാദോദകം ശുഭം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏത് ക്ഷേത്രത്തിലാണെങ്കിലും പുരോഹിതൻ ഇത് തരുന്നത്, തീർത്ഥം തരുന്നത്. അപ്പൊ നമ്മൾ അത് കുടിക്കുമ്പോൾ അകാല മൃത്യുവിൽ നിന്നും സർവ്വവ്യാധികളിൽ നിന്നും സർവ്വ ദുഃഖങ്ങളിൽ നിന്നും നമ്മൾക്ക് മോചനമാണ്. ജസ്റ്റ് ഒരു ഡ്രോപ്പ് തുളസി തീർത്ഥം നമ്മൾ കുടിക്കുമ്പോൾ. അതുകൊണ്ടാ പറയുന്നത്, വീട്ടിലൊരു ടംബ്ലറിൽ ചെറിയൊരു പാത്രത്തില് കുറച്ച് നല്ല പുതിയ പാത്രത്തിൽ വെള്ളം വെക്കുക, കുറച്ച് അതിലൊരു തുളസി ഇല ഇട്ട് വെക്കുക. എല്ലാ ദിവസവും കുടിക്കാനായിട്ട് തീർത്ഥമായി. ജസ്റ്റ് ഫ്ലവേഴ്സ്, പറമ്പിലുള്ള ഫ്ലവേഴ്സ് എന്തെങ്കിലും പറിച്ചു വെക്കുക, ഭഗവാന്റെ മുൻപിൽ അർച്ചനയായി. അതുപോലെ തന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ മുൻപിൽ നേദിച്ചതിന് ശേഷം മാത്രം കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അറ്റ്ലീസ്റ്റ് ഒരു പടല വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 2-3 എണ്ണം എടുത്ത് ഭഗവാന്റെ മുൻപിൽ വെക്കുക. എന്നിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക കുട്ടികളുടെ ഇടയിൽ. കുറച്ച് പഞ്ചസാര വിതറിയോ അതല്ലെങ്കിൽ കുറച്ച് നെയ്യും തേനും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ത്രിമധുരമായി അങ്ങനെയാക്കി കൊടുക്കുക. ബുദ്ധി വർദ്ധിക്കും കുട്ടികൾക്ക്. അപ്പം ഭഗവാൻ പറയുന്നു, ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് കുറച്ച് അവിലൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങയും കുറച്ച് ശർക്കരയും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിൽ നനച്ച് ഭഗവാന്റെ മുൻപിൽ വെക്കാം. സുധാമാവ് കൊടുത്ത് ഒരു പിടി അവില് ഭഗവാൻ കഴിച്ചതിന് ശേഷം എന്തുമാത്രം ദ്വാരകയോളം തന്നെ ആ സമ്പത്ത് കൊടുത്തത്. അപ്പൊ നമ്മൾക്ക് എന്താ കുറച്ച് കൊടുത്താല് കുട്ടികൾക്കാണെങ്കിൽ കഴിക്കാനായിട്ട് വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഡിഷുമായി. അപ്പം പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ആ മനസ്സെന്ന് പറയുന്നത് പ്യൂവർ ആവാൻ തുടങ്ങും. ഒരു വിധത്തിലുള്ള അനർത്ഥങ്ങളും അവര് പിന്നെ ചെയ്യില്ല, ലൈഫിൽ അവര് ചെയ്യില്ല. അതുപോലെ ചെയ്തു കൊണ്ടുവരിക, ഉള്ളും പുറവുമെല്ലാം ഒരുപോലെ ക്ലീൻ ആക്കി കൊണ്ടുവരിക. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. കൗരവർക്കൊന്നും ഭഗവാനില് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഹേ ശത്രുഞ്ജയ, ശത്രുക്കളെ ജയിക്കുന്നവനെ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. വീണ്ടും നമ്മള് ജനിച്ചു മരിക്കും. പക്ഷേ ഭഗവാൻ കൗരവർക്കൊക്കെ എന്ത് തന്നെയാണെങ്കിലും അവര് ഭഗവാനെ കണ്ടുകൊണ്ടാണ് മരിച്ചത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അവർക്ക് വീരസ്വർഗം കൊടുക്കുകയും ചെയ്തു. അസുരന്മാരാണ് എന്നിരുന്നാൽ പോലും ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും രാവണനും കുംഭകർണനും എല്ലാം ഭഗവാന്റെ കൈകൊണ്ടാണ് മോക്ഷം കൊടുത്തിരിക്കുന്നത്. ശത്രുവാണെങ്കിൽ പോലും ഭഗവാൻ എന്താ കൊടുക്കുന്നത്? പൂതനയ്ക്കൊക്കെ ഭഗവാൻ മോക്ഷം തന്നെയാ കൊടുത്തത്. അമ്മയോളം സ്ഥാനമാണ് കൊടുത്തത്. വിഷം കൊടുക്കാൻ വന്ന പൂതനയ്ക്ക് പോലും അത്രത്തോളം കാരുണ്യമാണ് ഭഗവാന്. നമ്മളെല്ലാം ഭഗവാന്റെ എത്ര പതിതരാണെങ്കിലും പാപിയാണെങ്കിലും അധർമ്മിയാണെങ്കിലും നമ്മളും ഭഗവാന്റെ മക്കള് തന്നെയാണ് എന്ന് ഭഗവാൻ അറിയാം. നമ്മളുടെ കുട്ടികൾ എന്തെല്ലാം ചീത്ത ചെയ്താലും നമ്മള് ക്ഷമിക്കും, അത്രത്തോളം ക്ഷമിക്കും അമ്മമാര്. അതുപോലെ 1000 അമ്മമാരുടെ ആ വാത്സല്യമാണ് ഭഗവാന്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്.
ഈ ആകാശം വരെ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന ഭൂമിയും എല്ലാം എവിടെയാ ഉള്ളത്? ഭഗവാന്റെ ഉള്ളിലാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ എവിടെ പോയാലും വസുദൈവ കുടുംബകം എന്നൊക്കെ നമ്മൾ പറയുന്നത്. എവിടെ പോയാലും എവിടെയാണ് നമ്മൾ ഭഗവാന്റെ ഉള്ളിലാണ്, സേഫ് ആണ്. ഒന്നും ഉണ്ടാവാൻ ഭഗവാൻ സമ്മതിക്കില്ല. നമ്മള് ഭഗവാന്റെ നാമം നമ്മളുടെ നാവിലുണ്ടെങ്കിൽ യാതൊരു ക്ലേശങ്ങളും നമ്മളെ ബാധിക്കില്ല. എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ അതിൽ നിന്നും നമ്മളെ രക്ഷപ്പെട്ടു വരികയും ചെയ്യും. അപ്പൊ അവ്യക്തമായിട്ടുള്ള രൂപത്തിൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾക്ക് ഫീല് ചെയ്യാം. നമ്മളിപ്പോ ഒരു പൂവിന്റെ അടുത്ത് പോയി നിന്നാൽ, റോസ് അല്ലെങ്കിൽ ചെമ്പകം, അത് നമ്മൾക്ക് ഫീല് ചെയ്യും. ആ സ്മെല്ല്, ഈ ഗന്ധരാജൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ആ ഫീല് ചെയ്യുന്നത് പോലെയാണ്. നമ്മള് ഭഗവാനെ ഫീല് ചെയ്യാൻ നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഭഗവാൻ അർജുനനോട് പറയാണ്, എല്ലാ ഭൂതങ്ങളും സർവഭൂതങ്ങളും ശത്രുക്കളാണെങ്കിലും മിത്രങ്ങളാണെങ്കിലും എല്ലാ ജീവജാലങ്ങളും എല്ലാം എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത് അർജുന. രാജവിദ്യ രാജഗുഹ്യ യോഗമാണ് ഭഗവാൻ പറയുന്നത്. വളരെ സീക്രട്ട് ആയിട്ടുള്ള, വളരെ രഹസ്യമായിട്ടുള്ള, പുണ്യമായിട്ടുള്ള, ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഭഗവാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. അപ്പം നമ്മൾ ഈ കണ്ട 14 ലോകങ്ങൾ എന്ന് കണ്ടതും അതിന് മുകളിലായിട്ട് കണ്ടതും എല്ലാം എവിടെയായിരിക്കുന്നത്? ഭഗവാന്റെ ഉള്ളിലായിരിക്കുന്നത്. അപ്പം എന്റെ യോഗ പ്രഭാവം നോക്കൂ. ഭഗവാന്റെ അത്രത്തോളം പ്രഭാവമാണ്. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല, ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാൻ ഇതിന്റെ അംശം എന്ന് വിചാരിക്കുന്നത് തന്നെ മഹാപാപമാണ്. നമ്മളും ഈ ഭൂമിയും എല്ലാം ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ ഇതിന്റെ എല്ലാം ഉത്ഭവസ്ഥാനമാണ്. മനസ്സിലാക്കുക അർജുനനോട് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് തന്നെ നീ പേടിക്കണ്ട. എത്ര ശത്രുക്കളാണെങ്കിലും അവര് മരിച്ചു പോയി കഴിഞ്ഞാൽ നരകമാണെങ്കിലും എവിടെയാ ഉള്ളത്? ഭഗവാന്റെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, നമ്മളുടെ ആത്മാവിനോട് കൂടി ചേർന്ന് എപ്പോഴും പരമാത്മാവുണ്ട്. അപ്പോ നമ്മൾക്ക് കൂടെ സുഹൃത്തായിട്ട് ഭഗവാൻ ഉണ്ട്. സുഹൃതം സർവഭൂതാനാം ശാന്തി പൃച്ഛതി. ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഭഗവാൻ പറയുന്നു, ഈ കാറ്റ് എന്ന് പറയുന്നത് നമ്മൾ എത്ര ചെറിയൊരു ഇതേ ഉള്ളൂ, ജനലൊക്കെ നമ്മൾ അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ പോലും നമ്മൾക്ക് ഉള്ളിലേക്ക് കാറ്റ് കടന്നു വരും. അതുപോലെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എല്ലായിടത്തും ഭഗവാനുണ്ട്. ഭഗവാൻ ഇല്ലാത്ത ഒരു സ്ഥലവുമില്ല. ഭഗവാൻ എല്ലാം കാണും. സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ, 1000 ശിരസുകളും 1000 കൈകളും കാലുകളും ഒക്കെയാണ് ഭഗവാന്റെ. എല്ലായിടത്തും ഭഗവാൻ ഉണ്ട് എന്നുള്ളത് ഭഗവാൻ ഒപ്പണായിട്ട് പറഞ്ഞു തരികയാണ്. ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് നിലനിൽക്കുന്നത്. അപ്പൊ നമ്മള് പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ആരെ നീ കൊന്നാലും ബോഡിലി കോൺസെപ്റ്റിൽ നിന്ന് മുകളിലേക്ക് വരിക. ഇറ്റേണൽ ആയിട്ടുള്ള വേൾഡും എന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പം എല്ലാവരും എന്നിലേക്ക് തന്നെയാണ് തിരിച്ചു വരിക. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്തെയ ജഗദ്വി പരിവർത്തതേ. ഭഗവാൻ പറയുന്നു, പ്രപഞ്ച പ്രവർത്തനം എന്റെ അധ്യക്ഷതയിലാണ്. മയാധ്യക്ഷേണ പ്രകൃതി എന്റെ അധ്യക്ഷതയിലാണ് എന്ത് ചെയ്യുന്നത്? പ്രപഞ്ചത്തെ ഉണ്ടാക്കുന്നതും വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നത്. അത് എന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ്. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്തെയ ജഗദ്വി പരിവർത്തതേ. ജഗത്ത് പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ്. ഋതുക്കള് മാറി മാറി വരുന്നതും മഴ പെയ്യുന്നതും. പാമ്യഹം അഹം വർഷം, ഞാനാണ് ഈ ഭൂമിയെ ചൂട് പഠിപ്പിക്കുന്നത്. ഞാൻ തന്നെയാണ് ഇതിന് വർഷം കൊടുക്കുന്നതും അത് കൂടുതലായിട്ട് പെയ്യിക്കുന്നതും ഫ്ലഡ് വരുന്നതും ഡ്രോട്ട് വരുന്നതും എല്ലാം എന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ്. ഭഗവാൻ പറയുന്നു. ഈ ഇതില് കാണിച്ചിരിക്കുന്നത് ഇത് കാരണോദകശായി വിഷ്ണുവാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ ആധീനതയിലാണ് എല്ലാം നടക്കുന്നത്. അപ്പം നമ്മൾ പറയും, ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം അനുസരിച്ച് നമ്മൾ പറയും ഇത് ജഗത് മിഥ്യ എന്ന് പറയും, ജഗൻ മിഥ്യ എന്ന് പറയും നമ്മള്. പക്ഷേ ജഗൻ മിഥ്യ എന്നുള്ളതല്ല. നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതിൽ നിന്ന്? ഭഗവാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ നാശമില്ലാത്തത് ആത്മാവിന് മാത്രമാണ് എന്നുള്ളതാണ് ആ അദ്വൈത സിദ്ധാന്തം അനുസരിച്ച് നമ്മൾ
ചോദിക്കുന്നത്, ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഭഗവാൻ ഇത് ഉണ്ടാക്കിയാലും നശിപ്പിച്ചാലും പ്രളയം വന്ന് എത്രയോ ആളുകൾ മരിക്കുന്നു, എത്രയോ പേർക്ക് വീടില്ലാണ്ടാവുന്നു. എല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ടാണ്. ഓരോ പ്രാണിയും അതിൻ്റെതായിട്ടുള്ള കർമ്മം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ നമ്മൾ വേണ്ടാത്തതൊക്കെ ചെയ്തു വന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ആ കഷ്ടപ്പാട് നമ്മൾക്ക് കിട്ടുന്നത്. അല്ലെങ്കിലോ ഫ്ലഡ് വന്നിട്ട് ഒരു കുഴപ്പവുമില്ലാതെ ജീവിച്ചിരിക്കുന്ന എത്രയോ പേരുണ്ടാവും. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഭഗവാൻ ജസ്റ്റ് കൂളായിട്ട് ഇരിക്കുകയാണ്. ഈ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാൻ വേൾഡും ഭൗതിക പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കുന്നു. വേണ്ട എന്ന് തോന്നുമ്പോൾ അത് തീർക്കുകയും ചെയ്യുന്നു. അത് ഭഗവാന്റെ ഓൺ ആയിട്ടുള്ള ഭഗവാന്റെ ലീലയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പം ഇനി നെക്സ്റ്റ് സെയിം ശ്ലോകം ഞാനിപ്പോ പറഞ്ഞത്, മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദയ ജഗതി പരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായി ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പം ഭഗവാന്റെ ഇഷ്ടം അനുസരിച്ച് മാത്രമാണ്. അപ്പൊ നമ്മളോട് ആരെങ്കിലും ഈ ജഗത് മിഥ്യ എന്ന് പറഞ്ഞാൽ എന്ത് പറയണം? നമ്മള് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. ഞാനാണ് ഇതിനെ സൃഷ്ടിക്കുന്നത്, ഇത് മിഥ്യയല്ല, ഉള്ളതാണ്. പക്ഷെ ദുഃഖാലയമ ശാശ്വതമാണ്. ഉള്ളതാണ്, പക്ഷെ ടെമ്പററി ആണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മായയല്ല, മിഥ്യയല്ല. നമ്മള് ഭഗവാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? ഭഗവാന്റെ ഇച്ഛയാണ് എന്നുള്ളത് ഒക്കെ ഭഗവാൻ തന്നെയാണ് പറയുന്നത്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദയ ജഗദ്വി പരിവർത്തതേ. അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതം. അവജാനന്തി മാം മൂഢ, അവജാനന്തി എന്നെ നിന്ദിക്കുന്നു അർജുന. ആളുകൾ, മൂഢന്മാരായിട്ടുള്ള ആളുകൾ എന്നെ നിന്ദിക്കുന്നു. മാനുഷീം തനുമാശ്രിതം, മനുഷ്യരൂപത്തിൽ, മനുഷ്യന്റെ തനു എന്ന് പറഞ്ഞാൽ ശരീരത്തെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. പരംഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. പരംഭാവമജാനന്ദോ, എല്ലാത്തിനും ഈശ്വരനായിട്ടുള്ള മമ ഭൂതമഹേശ്വരം, മഹേശ്വരനായിട്ടുള്ള എന്റെ പ്രഭാവം, അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. കൗരവരെയും ബാക്കിയുള്ള ശത്രു സൈന്യത്തെയാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. വളരെയധികം പ്രാവശ്യം ഭഗവാനെ അപമാനിച്ചിട്ടുണ്ട്. ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്തതിന് ശേഷവും പാണ്ഡവരുടെ ദൂതിന് വേണ്ടിയിട്ട് പോയിട്ട് എന്നിട്ട് പോലും ഭഗവാനെ കയറെടുത്ത് കെട്ടാനാണ് ദുര്യോധനൻ തീരുമാനിച്ചത്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്? ധാരാളം ഫുഡൊക്കെ ഉണ്ടാക്കി വലിയ സന്നാഹങ്ങളോടുകൂടി ദുര്യോധനൻ വിളിച്ചു ഉള്ളിലേക്ക്, എന്റെ വീട്ടിലേക്ക് വരൂ, എന്റെ കൊട്ടാരത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. നിന്ദിക്കുന്നവരുടെ അടുത്തേക്ക് ഞാൻ പോവില്ല, ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ എവിടേക്കാ പോയത്? വിതുരരുടെയും വിതുരാണിയുടെയും അടുത്തേക്കാ പോയത്. സാധാരണ വീടാണ് അവരുടെ. അവിടെ വിതുരാണിയാണെങ്കിലോ അറിയ കൂടിയില്ലായിരുന്നു ഭഗവാൻ വരും എന്നുള്ളത്, അറിയില്ലായിരുന്നു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, വിശക്കുന്നു എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞപ്പോഴേക്കും അവര് പഴത്തൊലി എടുത്തിട്ട് പഴമെടുത്ത് കൊടുക്കുന്നതിന് പകരം ആ ഒരു വെപ്രാളത്തോടുകൂടി പഴത്തൊലിയാ കൊടുത്തത്. വിതുരരെ കയറി വന്നപ്പോൾ എന്താ കാണുന്നത്? വിതുരാണി പഴത്തൊലി എടുത്തു കൊടുക്കുന്നു, പഴമെടുത്തിട്ട് താഴെ ഇടുന്നു. എന്താ നീ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഭഗവാൻ പറഞ്ഞു, ഇത്രത്തോളം ടേസ്റ്റി ആയിട്ട് ഞാൻ വേറൊന്നും കഴിച്ചിട്ടില്ല, അത്രത്തോളം ഭക്തിയോടുകൂടി. അതാ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. പത്രം പുഷ്പം ഫലം തോയും സാവിത്രി മാതാജി വായിച്ചപ്പോ കേട്ടിട്ടുണ്ടാവും. വിജയ മാതാജി മീനിങ് വായിച്ചപ്പോഴൊക്കെ മോഘകർമാണോ മോഘജ്ഞാനവിചേതസഃ രാക്ഷസീം അസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിതാഃ. മോഘകർമാണോ, ഇനി ഇതുപോലെ ആസുരീ രീതിയിൽ നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങളാൽ ആകൃഷ്ടരായിട്ടുള്ളവർ എന്താ ചെയ്യുന്നത്? ഇങ്ങനെ ഈ ഭഗവാനെ ആരാധിക്കാത്തവർ, നിന്ദിക്കുന്നവർ ഇങ്ങനെയുള്ള നിരീശ്വരവാദ പരങ്ങളായിട്ടുള്ള ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. രാക്ഷസീം ആസുരിയും ചെയ്വ പ്രകൃതി മോഹിനിയും ശ്രിതാഹ. അങ്ങനെയുള്ള വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അവരുടെ എന്താ സംഭവിച്ചത്? പാണ്ഡവരോളം തന്നെ ശക്തി കൗരവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പാണ്ഡവരുടെ പോലെ അവർക്ക് ജയിക്കാൻ സാധിച്ചില്ല. അധർമ്മത്തിന്റെ സൈഡിലായിരുന്നു അവരെല്ലാവരും ഉണ്ടായിരുന്നത്. അവരുടെ ഫലോദിഷ്ട കർമ്മം എന്തായിരുന്നു? രാജാവാകുക എന്നുള്ളത്, രാജ്യം ഭരിക്കുക എന്നുള്ളതായിരുന്നു.
അതും നാശമായി പോയി. അവസാനം ജ്ഞാനാർജനവും പിന്നെ ഭക്തി എന്ന് പറയുന്നതും അവരുടെ മുക്തി എന്ന് പറയുന്നതും എല്ലാം എന്തായി പോയി? ആ ഭഗവാനെ കുറിച്ചുള്ള വിരോധത്തില് അവരുടെ എല്ലാം നിഷ്പ്രഭമായിട്ട് പോയി. എന്തെല്ലാം ഉണ്ടെങ്കിലും അതൊന്നും അവർക്ക് യാതൊരു ഉപകാരവും അവർക്കുണ്ടായില്ല. ലാസ്റ്റ് മൊമെന്റ് വരെ അവർക്കത് ഉപകരിച്ചില്ല. രാജാവാകും എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് എന്താ സംഭവിച്ചത്? ഒരു ദിവസം പോലും രാജാവിന്റെ ആ പദവിയിലിരിക്കാൻ ദുര്യോധനനെ സാധിച്ചില്ല. ഇപ്പൊ ഭഗവാൻ പറയുന്നു, മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യ അനന്യ മനസ്സോ ജ്ഞാത്വാഭൂതാദിമവ്യയം. ഭഗവാൻ പറയുന്നു, പക്ഷേ കുറച്ചു പേരിന്റെ പാർത്ഥ, പ്രഥയുടെ പുത്ര, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളായിട്ടുള്ളവർ കലിയുഗത്തില്, ശരിക്കും പറഞ്ഞാൽ കലിയുഗത്തില് തപസ് എന്ന് പറയുന്നതും ഭക്തി എന്ന് പറയുന്നതും ധാരാളം ഉണ്ടാകുമെന്നാ പറയുന്ന. ആദ്യ കാലത്തില് നമ്മളൊരു 10,000, ഇപ്പൊ നമ്മള് 5,100 ഏകദേശം അത്രയും ഇയേഴ്സ് ആയിട്ടുള്ളൂ കലിയുഗം തുടങ്ങിയിട്ട്. 4,32,000 ഇയേഴ്സ് ആണ് നമ്മളുടെ കലിയുഗം. അതിൽ ആദ്യത്തെ 10,000 ഇയേഴ്സിൽ നമ്മൾക്ക് കുറെ ഭക്തിയുള്ളവരുണ്ടാകും. അതുപോലെ നാമം ജപിച്ചാൽ ഉടനെ മോക്ഷം കിട്ടും കലിയുഗത്തില്. അതൊക്കെ അതിന്റെ സ്പെഷ്യാലിറ്റീസ് ആണ്. ദേവദുർലഭ എന്ന് പറയുന്ന കലിയുഗത്തിനെയും മനുഷ്യലോകത്തെയും ദേവദുർലഭ, ദേവന്മാർക്ക് പോലും ദുർലഭമാണ്. മോക്ഷം കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല ദേവന്മാർക്ക്. അവര് ആശിക്കുകയാണ് ഭൂമിയിൽ വന്ന് മനുഷ്യനായിട്ട് പിറന്ന്. സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ. വിശേഷ ബുദ്ധി ആനിമൽസിന് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളിപ്പോ ഈവനിങ് ടൈമിൽ നമ്മൾ ഭക്തിയോടുകൂടി ഭജന ചെയ്യുമ്പോൾ അവർക്ക് കേൾക്കാം. എന്നിട്ട് അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് ഈ മോക്ഷം പ്രാപിക്കാനായിട്ട് ഭഗവാൻ മാക്സിമം ട്രൈ ചെയ്യും അവരെയും കൊണ്ടുപോകാനായിട്ട്. അതേ അവർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അവരെ കൊണ്ട് നമ്മളുടെ നാമജപം ഒന്നും അവരെ കൊണ്ട്, അവരുടെ നാവ് കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് അവരെയും കൂടി ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉച്ചത്തിൽ ചൊല്ലാൻ പറയുന്നത്, ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ഇങ്ങനെയുള്ള ആളുകൾ ദൈവിക പ്രകൃതി കൊണ്ട് സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനമായിട്ടുള്ള, ആദികാരണമായിട്ടുള്ളതും അവ്യയൻ ശാശ്വതനായിട്ടുള്ള പരമപുരുഷനാണ് ഞാൻ എന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇതിൽ കാണിച്ചിരിക്കുന്നത് രൂപ ഗോസ്വാമികളും സനാതന ഗോസ്വാമികളും എത്ര വളരെ റിച്ച് ആയിട്ടുള്ള ഫാമിലിയിൽ, നമ്മളുടെ ഗോസ്വാമിമാരാണ് വളരെ റിച്ച് ആയിട്ടുള്ള ഫാമിലിയിൽ ജനിച്ചു. നിസാമിന്റെ, മുസ്ലിം രാജാവിന്റെ മന്ത്രിമാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവര് മുസ്ലിം ഇത് മതം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം വളരെയധികം പശ്ചാത്തപിച്ചുകൊണ്ട് അവർ തിരിച്ചു വന്നു നമ്മുടെ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത്. എന്നിട്ട് ധാരാളം ബുക്സ് എഴുതി, നെക്ടാർ ഓഫ് ഡിവോഷൻസ്, നെക്ടാർ ഓഫ് ഇൻസ്പെക്ഷൻസ്, അതുപോലെ സ്വന്തം ഇത് ഫുൾ സമ്പത്തും ഇങ്ങനെ കുറച്ച് ഫാമിലിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചതിന് ശേഷം ധാരാളം ഭക്തർക്ക് ദാനം ചെയ്തു. ഇങ്ങനെ അവര് ഒരു കുടില് പോലും കെട്ടാതെ വൃക്ഷങ്ങളുടെ ചുവട്ടിലാണ് താമസിച്ചിരുന്നത്. ധാരാളം ബുക്സ് എഴുതും. അപ്പോ രാധാറാണി എന്താ ചെയ്തിരുന്നത്? വെയിലത്ത് അവർക്ക് ഇങ്ങനെ ചാരിത്തലപ്പ് പിടിച്ചു കൊടുക്കുമായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ രാധാറാണി അവർക്ക് വിശന്നത് കണ്ടിട്ട് പാത്രം വരെ പാല് ചെറുക്കന്റെ രൂപത്തിൽ വന്നിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം അങ്ങനെ വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം രൂപ ഗോസ്വാമികളുടെ ബ്രദർ തന്നെയാണ് സനാതന ഗോസ്വാമികൾ, അനന്തരവനാണ് ജീവ ഗോസ്വാമികൾ. അപ്പം അവര് സനാതന ഗോസ്വാമികൾ ഒരു ദിവസം വന്നു. ജ്യേഷ്ഠൻ വന്നത് കണ്ടിട്ട് രൂപ ഗോസ്വാമികൾക്ക് തോന്നി, സ്വരൂപ ഗോസ്വാമികൾ എന്ന ഫുൾ നെയിം സ്വരൂപ ഗോസ്വാമികൾക്ക് തോന്നി കുറച്ച് പായസം കൊടുക്കണമായിരുന്നു, ഖീർ വേണമായിരുന്നു, ബ്രദറിന് കൊടുക്കാൻ വളരെ ഇഷ്ടമാണ് ബ്രദറിന് എന്ന് തോന്നി. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയം ഒരു കൊച്ചുകുട്ടി ഓടി വന്നു. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് പായസം കൊടുത്തു രൂപ ഗോസ്വാമികൾക്ക്. എന്നിട്ട് എന്റെ വീട്ടിലുണ്ടാക്കിയതാണ്, അമ്മ പറഞ്ഞു കുറച്ച് ഇവിടെ കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് രൂപ ഗോസ്വാമികൾ അത് സനാതന ഗോസ്വാമികൾക്ക് കൊടുത്തു. എന്നിട്ട് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും സനാതന ഗോസ്വാമികൾക്ക് മനസ്സിലായി ഇത് നോർമലായിട്ട് മനുഷ്യരുണ്ടാക്കിയതല്ല എന്ന് മനസ്സിലായി. ആരാ ഇത് തന്നത് എന്ന് ചോദിച്ചു. അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ്, കൊച്ചുകുട്ടിയാണ് വന്നത് എന്ന് പറഞ്ഞു. രാധ എന്ന പേര് പറഞ്ഞു. അപ്പം ഇവരെ രണ്ടാളും കൂടിയിട്ട് അവിടെ പോയി നോക്കാനായിട്ട്. അവിടെ ഒരു 30 വർഷത്തോളം ഒരു പെൺകുട്ടി ഉണ്ടായിട്ടേ ഇല്ല. 30 വർഷങ്ങൾക്ക് മുൻപ് കല്യാണം കഴിച്ചു പോയതാണ് അവിടുത്തെ പെൺകുട്ടി എന്ന് അവര് പറഞ്ഞു. അപ്പം രാധാറാണിയാണ് ഗോസ്വാമികളുടെ ആ മനസ്സ് നോക്കിയിട്ട്, മനസ്സിന്റെ ആ ഒരു വിഷ് എന്ന് പറയുന്നത് സത്യമാക്കാൻ വേണ്ടിയിട്ട് വന്നത് പായസവും കൊണ്ട്. ഇതുപോലെയുള്ള ധാരാളം സ്റ്റോറീസ് ഉണ്ട് നമ്മളുടെ ഗോസ്വാമിമാരെ പറ്റി. നമ്മളുടെ ഈ ഇസ്കോണിലെ ഗോസ്വാമിമാരാണ് രൂപ ഗോസ്വാമികളും സനാതന ഗോസ്വാമികളും ഒക്കെ. അവര് എഴുതിയിരിക്കുന്ന ബുക്സ് ആണ് നമ്മൾ സെക്കൻഡ് ലെവൽ, തേർഡ് ലെവലൊക്കെ നമ്മൾ പഠിക്കുക. ഓക്കെ. സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢപ്രധാനമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും ഇങ്ങനെയുള്ള മഹാത്മാക്കൾ എന്താ ചെയ്യുക?
സതതം കീർത്തയന്തോ മാം, എപ്പോഴും കീർത്തിച്ചു കൊണ്ടിരിക്കും എന്നെ കുറിച്ച്. യതന്തശ്ച ദൃഢവ്രതത്തോടു കൂടി, എപ്പോഴും നിശ്ചയദാർഢ്യത്തോടു കൂടി എന്നെ തന്നെ എന്ത് ചെയ്യും, കീർത്തിച്ചു കൊണ്ടിരിക്കും. സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എപ്പോഴും ഭഗവാന്റെ മുൻപിൽ നമസ്കരിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ എപ്പോഴും നിത്യയുക്ത ഉപാസതേ, ഭക്തിയോടുകൂടി എപ്പോഴും ഉപാസിക്കുന്നു. അപ്പം ഭഗവാൻ ഇവർക്ക് എന്താ പറയുന്നത്, മഹാത്മാക്കളെ കുറിച്ച്, വളരെ ഭക്തരെ കുറിച്ച് വളരെ ആനന്ദത്തോടു കൂടി, സ്നേഹത്തോടു കൂടിയാണ് ഭഗവാൻ പറയുന്നത്. സതതം കീർത്തയന്തോ മാം, അവരെന്താ ചെയ്യുന്നത്, സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. അങ്ങനെയുള്ളവർ ഭഗവാന്റെ മുൻപിൽ എപ്പോഴും പ്രണമിച്ചുകൊണ്ടും, നമ്മളുടെ ശ്രീല പ്രഭുപാദരെ പോലെയുള്ളവരും ഇതുപോലെയുള്ള ഗോസ്വാമിമാരും നമ്മളുടെ എല്ലാ ആചാര്യന്മാരും എന്താണ് നമ്മളെ കാണിച്ചു തരുന്നത്, ഏത് നേരവും എന്ത് ചെയ്യണം, തസ്മാ സർവേഷു കാലേഷു മാമനസ്മര യുദ്ധ്യച. ഭഗവാൻ പറയുന്ന ആ വാക്കിനെ സത്യമാക്കിക്കൊണ്ട് നമ്മൾ ഏത് നേരവും ജപിക്കുക. നമ്മളിപ്പോ കിച്ചണിൽ നിൽക്കുന്ന സമയം നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക സ്പീച്ചസ് അല്ലെങ്കിൽ ഭജൻസ്, അതല്ലെങ്കിൽ നമ്മളുടെ നാവ് കൊണ്ട് നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക. അതിന് നമ്പർ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് നാമജപം ചെയ്തുകൊണ്ടിരിക്കുക, ശ്ലോകങ്ങൾ ചൊല്ലുക, അല്ലെങ്കിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ ഇനി പറയുന്നു, പിതാഹമസ്യ ജഗതോ, ഞാനാണ് പിതാവ് ഈ ജഗത്തിന്റെ. ജഗതോ മാതാ ധാതാ പിതാമഹ, മാതാവും ഞാൻ തന്നെയാണ്, ധാതാവും ഞാൻ തന്നെയാണ്, സൃഷ്ടിച്ചിരിക്കുന്നതും പരിപാലിക്കുന്നതും ഞാൻ തന്നെയാണ്. പിതാമഹനായിട്ടുള്ള ബ്രഹ്മാവും ഞാൻ തന്നെയാണ്. ബ്രഹ്മാവിനെ നമ്മൾ പിതാവ് എന്ന് പറയും, അങ്ങനെ ഭഗവാനെ നമ്മൾ പിതാമഹൻ എന്ന് പറയും. ഭഗവാൻ നിന്ന് വന്നിട്ടുള്ളതാണ് ബ്രഹ്മാവ്. അതുകൊണ്ട് അതല്ലെങ്കിലും നമ്മൾ രുദ്രനെ പറയും, നമ്മൾ പിതാവ് മാതാവ് എന്ന് പാർവതി ദേവിയെ പറയും. അപ്പം അതുകൊണ്ട് പിതാമഹൻ എന്ന് ഭഗവാൻ പറയുന്നു. വേദ്യം പവിത്രം ഓംകാരം, അറിയേണ്ടതും ഓംകാരവും പവിത്രമായിട്ടുള്ള ഓംകാരവും. ഋക്സാമ യജുരേവ ച എന്ന് പറയുന്നത് ആൻഡ് അഥർവണ വേദം എന്നുള്ളതാണ്. 4 വേദങ്ങളും ഞാൻ തന്നെയാണ്. എന്തൊക്കെയാണ് നമ്മുടെ വേദങ്ങൾ? ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവണ വേദം എന്ന് പറയുന്നത്. അതിലാണ് നമ്മളുടെ അഥർവണ വേദത്തിലാണ് നമ്മളുടെ ഈ അമ്പും വില്ലും അതുപോലെയുള്ള കലകളും പിന്നെ നമ്മളുടെ ബാക്കിയുള്ളതെല്ലാം അതിൽ അടങ്ങിയിരിക്കുന്നത്. ബാക്കിയുള്ളതില് ഭക്തിയും നമ്മുടെ ലോ ആൻഡ് ഓർഡർ ആണ് വേദങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്സാമ യജുർവേദങ്ങളും ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇപ്പം എന്തെങ്കിലും വേണം എന്ന് നമ്മൾക്ക് തോന്നിയാൽ ആസക്തി, ആഗ്രഹം, ലോഭം അതൊന്നും അല്ലാതെ നാച്ചുറൽ ആയിട്ട് ജെന്യുവിൻ ആയിട്ടുള്ള എന്തെങ്കിലും വിഷസ്, ഇപ്പൊ നാളെ കുറച്ച് പൈസ അറേഞ്ച് ആവാനുണ്ട്, എന്താ നമ്മൾ ചെയ്യാം, കമ്പൽസറി ആയിട്ട് വേണ്ടതാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പിതാവാണ് ഭഗവാൻ. പിതാഹമസ്യ ജഗതോ, ചോദിക്കുക. മാതാവാണ്, ധാതാവാണ്, പിതാമഹനാണ്. ഭഗവാനോട് പറയുക, ഭഗവാൻ എന്റെ ഭുജങ്ങളില്, എന്റെ ഷോൾഡേഴ്സിലെ ശക്തി അനുസരിച്ച് മാക്സിമം ഞാൻ ചെയ്തു, എന്റെ കഴിവിനനുസരിച്ച് ഇനി എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് ഇത്ര കാര്യങ്ങൾ എനിക്ക് സാധിക്കാനുണ്ട്, അതല്ലെങ്കിൽ എനിക്ക് ഫിസിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, മോണിറ്ററി ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഭഗവാനോട് പറയുക ഓപ്പൺ ആയിട്ട്. ഭഗവാൻ പറയുന്നു, ഞാനാണ് നിന്റെ പിതാവ്, മാതാവ്, ധാതാവ് എല്ലാം ഭഗവാൻ പറയുന്നു. ഇനി ഭഗവാൻ പറയുന്നു ലക്ഷ്യവും. നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ തൃപ്പാദങ്ങളാണ് നമ്മുടെ ലക്ഷ്യം. ഭരണകർത്താവാരാണ്? ഭഗവാൻ അറിയാതെ ഒരു പുൽക്കൊടി പോലും അനങ്ങില്ല, ഒരു വായു പോലും വീശില്ല. വായുദേവനും സൂര്യദേവനും എല്ലാം ഭഗവാൻ പറയുന്നതിനനുസരിച്ചാണ് എല്ലാം ചെയ്യുന്നത്. അഗ്നിയാണെങ്കിലോ അഗ്നി ചൂട് തരില്ല. അപ്പം ഭരണകർത്താവായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. പ്രഭു, ലോഡ് എന്ന് പറയുന്നത് പ്രഭുവും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരെയും മെയിൽ ആയിട്ടുള്ള ഡിവോട്ടീസിനെ നമ്മൾ പ്രഭുജി എന്ന് വിളിക്കുന്നത്. ലോഡ് എന്നുള്ള അർത്ഥത്തില ഭഗവാന്റെ എന്താണ്, ഭഗവാന്റെ ഭക്തരും നമുക്ക് ലോഡ് എന്ന് തന്നെയാണ് നമ്മൾ പറയുക. സാക്ഷിയും, ഭഗവാൻ സാക്ഷിയാണ്. നമ്മളുടെ ഹൃദയത്തിലിരുന്നു കൊണ്ട് നമ്മളെയും ബാക്കിയുള്ളവരെയും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാസസ്ഥാനവും ഭഗവാന്റെ ഉള്ളിലാണ് നമ്മളെന്ന് പറഞ്ഞു. അപ്പോ നമ്മളുടെ വാസസ്ഥാനവും ഭഗവാൻ തന്നെ, ആശ്രയവും ഭഗവാൻ തന്നെ, ഉറ്റമിത്രവും ഞാനാകുന്നു. എന്തൊക്കെയാണ് ഈ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും ബേസ് ആയിട്ടുള്ള അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ്. ഭഗവാൻ പറയുന്നു ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഒറ്റമിത്രവും ഞാനാകുന്നു.
സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായിട്ടുള്ള ബീജവും ഞാൻ തന്നെയാണ്. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനം. സെയിം ശ്ലോകം റിപ്പീറ്റ് ആയിട്ട് വന്നതാണ്, സോറി. അപ്പം ഇതാണ് നമ്മൾ ധ്യാനിക്കാൻ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഭഗവാന്റെ ഈ തരത്തിലുള്ള ശ്യാമ സുന്ദര രൂപം വേണം നമ്മൾ ധ്യാനിക്കാനായിട്ട് എടുക്കേണ്ടത്. ഓക്കെ, ഇനി ഭഗവാൻ പറയുന്നു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതാണ്, സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് നമ്മള് വേദം പഠനം ചെയ്യുന്നവരും നമ്മള് സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ എന്നെ തന്നെയാണ് ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്നും മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ ലോകത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. ബ്രാഹ്മണരൊക്കെ അഗ്നിഹോത്രം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവരവസാനം ഒരു സോമപാനം ചെയ്യും. സോമലത എന്ന് പറയുന്ന വള്ളിയിൽ നിന്നും എടുത്തിരിക്കുന്ന ജ്യൂസ് ഇങ്ങനെ പിഴിഞ്ഞുകൊണ്ട് അവരത് കുടിക്കും. എന്തിനു വേണ്ടിയിട്ടാണ് അത് കുടിക്കുന്നത്? സ്വർഗീയ സുഖങ്ങൾ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പൊ മാക്സിമം ഇതൊക്കെ ചെയ്താൽ, വേദ പഠനം നടത്തിയാലും മാക്സിമം നമ്മൾ അഗ്നിഹോത്രം യജ്ഞം പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മൾ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് നമ്മൾ സ്വർഗത്തിലേക്ക് വരെ പോകാം. അതിനുശേഷം എന്താ സംഭവിക്കുക? സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിച്ച് ക്ഷീണേ പുണ്യേ മർദ്യ ലോകം വിശന്തി. ഇങ്ങനെ നമ്മൾ ഈ ജയന്റ് വീലിൽ കയറിയതുപോലെ ആദ്യം നമ്മൾ മുകളിലേക്കൊക്കെ പോയി എന്ന് നമുക്ക് തോന്നും, അതിനുശേഷം നമ്മൾ താഴോട്ട് വരും. അപ്പം ഭഗവാൻ പറയുന്നു, ഇങ്ങനെ സ്വർഗീയങ്ങളായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മമെല്ലാം ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ക്ഷീണയും പുണ്യയും മർത്യ ലോകം വിശന്തി, നീ പതിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ മർത്യ ലോകത്തിൽ നമ്മൾ വന്ന് വീണ്ടും വീഴുന്നു. പിന്നെയും നമ്മൾക്ക് എന്താണ്? ജന്മമൃത്യു ജരാ വ്യാധി അല്ലെങ്കിൽ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിൾ മാത്രമേ കിട്ടാനുള്ളൂ. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൽ നിന്ന് മുകളിലേക്ക് ഗോലോകധാമത്തിലേക്ക് പോയി ഇനി തിരിച്ചു വരവില്ലാത്ത ഒരു ലോകത്തിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ ഭഗവാൻ പറഞ്ഞു? അന്ധകാലേ ശമാമേവ സ്മരൻ മുക്വാകളേപരം പ്രയാതി സമദ്ഭാവം നാസ്തി എത്ര സംശയ. സംശയം വേണ്ട അർജുന, നാമം ജപിച്ചോളൂ. ലാസ്റ്റ് മൊമെന്റില് നാമം ജപിക്കുന്നവൻ എന്റെ അടുത്ത് തന്നെ എത്തും. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജന്മം മുഴുവനും നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നത്. ഭക്തി എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭക്തിപൂർവം നന്നായിട്ട് ഭഗവാനിൽ തന്നെ ലയിച്ചു ചേർന്ന് ജീവിച്ച് കഴിയുമ്പോൾ ഷുവറായിട്ടും നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഭഗവാനാണ് മാഗ്നറ്റ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ അയേൺ ആയിട്ട് സൂചിയോ എന്തെങ്കിലും ആയിട്ട് ഭഗവാനിലേക്ക് ചേർന്ന് അട്രാക്ട് ആയിട്ട് പോകും. അതിനുശേഷം ഒരു ലെവല് ഭഗവാൻ നമ്മളെ ഒന്ന് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നമ്മളുടെ ആ പ്രവൃത്തികളൊക്കെ ഭഗവാൻ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ നമ്മളുടെ പുറകെയാണ് മാഗ്നറ്റ് ആയിട്ട്, നമ്മളാണ് മാഗ്നറ്റ്. ഭഗവാൻ സൂചി പോലെ നമ്മളുടെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ഭഗവാന്റെ. അത് ഭഗവാൻ ദുർവാസ മഹർഷിയോട് പറയുന്നുണ്ട്, അഹം ഭക്ത പരാധീന, ഞാൻ ഭക്തന് അധീനനാണ് ദുർവാസ മഹർഷി. ബ്രാഹ്മണ, ഞാൻ ഭക്തർക്ക് അധീനനാണ്, ഞാൻ അവരുടെ കയ്യിലെ പപ്പറ്റാണ്, അവര് പറയുന്നതാ ഞാൻ ചെയ്യുക. അപ്പം ആ ഒരു ഭക്തിയാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പം അമ്മയും കുഞ്ഞും എന്ന് പറയുമ്പോൾ അത് രണ്ടാണ് ശരിക്കും. അമ്മയ്ക്ക് മനസ്സിലാവും കുഞ്ഞിന് എന്താ വേണ്ടത്. കുഞ്ഞിനെ വേദനിച്ചാൽ അമ്മയ്ക്ക് വേദനിക്കും മനസ്സുകൊണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ ഒരാളെ സ്നേഹിക്കുകയാണെന്ന് വിചാരിച്ചു നോക്കൂ. അപ്പൊ ആ ആള് അമ്മയും കുഞ്ഞും എന്ന് പറയുന്നത് രണ്ടാണ്. അമ്മ കുഞ്ഞ് ഒന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞാൽ പോലും അവരുടെ ഫീലിങ്സും എല്ലാം രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്. അതേസമയം നമ്മൾ പ്രേമിക്കുന്ന ഒരാളാണെങ്കിലോ നമ്മൾ ഒന്നാണ് എന്ന് നമ്മൾ പറയുക. ഒരേ ഫീലിങ്സ് ആയിരിക്കും, ഒരേ കാര്യങ്ങളായിരിക്കും നമ്മൾക്ക് മനസ്സിൽ. രണ്ടാളും തമ്മിലായിരിക്കും നമ്മൾ ആലോചിക്കുക. ആ ഒരു അവസ്ഥയിലേക്ക് ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ വരിക. ഏത് നേരവും എന്തിലും കൃഷ്ണനെ കാണാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങളിലും ഹസ്ബൻഡിലും വൈഫിലും ആരാണോ കൂടെ ഉള്ളത് അവരിലെല്ലാം കൃഷ്ണനെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആരാധിക്കുക. അപ്പൊ നമ്മള് കുറച്ചൊക്കെ നമ്മൾ ക്ഷമിക്കുക, കുറച്ചൊക്കെ നമ്മൾ സോറി പറയുക. നമ്മളുടെ തെറ്റൊന്നും ഇല്ലെങ്കിൽ കൂടി സോറി പറയാനായിട്ട് ശ്രമിക്കുക. എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്. അനന്യാശ്ചിന്തയന്തോ മാം യജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അറിയാവുന്ന ശ്ലോകമാണ് യോഗക്ഷേമം വഹാമ്യഹം. നമ്മൾ LICയുടെ സ്ലോഗനിൽ നമ്മൾ കാണും. അനന്യാശ്ചിന്തയന്തോ മാം, എന്റെ ദിവ്യ രൂപത്തെ തന്നെ ധ്യാനിച്ചുകൊണ്ട് അനന്യാശ്ചിന്ത, വേറെ ഒരിടത്തേക്കും ചിന്ത കൊണ്ടുപോകാതെ, ജനാ പര്യുപാസതേ, ആരാണോ ഭക്തിയോടുകൂടി
തേഷാം നിത്യാഭിയുക്താന ഭക്തിയോടുകൂടി പ്രേമത്തോടുകൂടി എന്നെ എപ്പോഴും ആരാധിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ നൽകും, എന്താണോ അവർക്കില്ലാത്തത് അത് ഞാൻ പ്രൊവൈഡ് ചെയ്യും. ഭഗവാൻ പറയുന്നു അവർക്കുള്ളത് എന്താണോ ഞാനത് സംരക്ഷിക്കും. ഇപ്പൊ നമ്മളെ കുട്ടികളെ കുറിച്ചാണ് നമ്മൾക്ക് കൂടുതൽ പേടി തോന്നുകയെന്നുണ്ടെങ്കിൽ, കുട്ടികൾ ദൂരരാജ്യത്തേക്ക് പോകുന്നു പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട്, അപ്പൊ നമ്മൾക്ക് പേടി തോന്നുന്നു എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അനന്യാശ്ചിന്തയന്തോമാം, അവർക്ക് എന്താണോ ഉള്ളത് ഞാൻ അവർക്ക് സംരക്ഷിക്കുന്നു. നമ്മളുടെ കൺമുൻപിൽ ഉണ്ടെങ്കിൽ പോലും നമ്മളെ കൊണ്ട് സംരക്ഷിക്കാൻ നമ്മൾക്ക് കഴിവില്ല. ഇപ്പൊ എന്ത് തന്നെയാണെങ്കിലും നമ്മളെ കൊണ്ട് ഒരാളെ രക്ഷിക്കാൻ സാധിക്കില്ല. പക്ഷേ ഭഗവാനെ കൊണ്ട് അത് സാധിക്കും. ചൈതന്യവും അവിനാശിയായിട്ടുള്ള ഭഗവാൻ, സർവശക്തനായിട്ടുള്ള ഭഗവാൻ അതെല്ലാം സാധിക്കും. അപ്പോ നമ്മളുടെ കൺമുൻപിൽ നിന്ന് ആരാണോ ദൂരേക്ക് പോകുന്നത് അതെല്ലാം ഭഗവാൻ സംരക്ഷിക്കും നമ്മളുടെ കുഞ്ഞുങ്ങളെ. അതുപോലെ തന്നെ ആരാണോ എന്തിനെയാണോ. അപ്പം അതാണ് ഭഗവാൻ വാക്ക് കൊടുക്കുന്നത്. നമ്മൾ ജസ്റ്റ് എന്താ ചെയ്യേണ്ടത്? അനന്യാശ്ചിന്തയന്തോമാം യേ ജനാ പര്യപാസതേ, ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിക്കുക. ഏത് നേരവും നാരായണ നാരായണ ജപിക്കുക, കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കുക, രാധ രാധ എന്ന് ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക. മഹാമന്ത്രം എന്ന് തന്നെയാണ് അതിന് പറയുന്നത്. അത്രത്തോളം പവർഫുൾ ആണ് അതിന്റെ വൈബ്രേഷൻസ് എന്ന് പറയുന്നത്. അപ്പം ഭഗവാൻ അതിനെ സംരക്ഷിച്ചു കൊള്ളും. നമുക്കില്ലാത്തത് എന്താണോ അത് ഭഗവാൻ നമ്മൾക്ക് തരുകയും ചെയ്യും. അപ്പം ഇതിൽ ഒരു സ്റ്റോറി ഉണ്ട്, യമുനാചാര്യരുടെ സ്റ്റോറിയാണ്. ഒരു അർജുനാചാര്യരുടെ സ്റ്റോറി. അർജുനാചാര്യര് യമുനാ തീരത്ത് വസിച്ചിരുന്ന ഒരു ആചാര്യനായിരുന്നു. ആ ആചാര്യന് ധാരാളം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പണ്ടത്തെ കാലാണ്, ആരും പൈസയൊന്നും കൊടുക്കില്ല, ദക്ഷിണയൊന്നും കൊടുക്കില്ല. എല്ലാവരും പഠിക്കും. എല്ലാവരും ഇതുപോലെ പൂവറായിട്ടുള്ള വീടുകളിൽ നിന്ന് വന്നിട്ടുള്ളവര് തന്നെയാണ് കുട്ടികളൊക്കെ. അപ്പം അതിനുശേഷം ഈ അർജുനാചാര്യര് ധാരാളം വ്യാഖ്യാനങ്ങളൊക്കെ ഇരുന്ന് എഴുതും. ഭഗവത്ഗീതയ്ക്കും ഭാഗവതത്തിനും അതുപോലെ മറ്റുള്ള ഗ്രന്ഥങ്ങൾക്കൊക്കെ വ്യാഖ്യാനമൊക്കെ എഴുതി വീട്ടിൽ വെക്കും. അതിനുശേഷം ഗംഗാ നദിയുടെ തീരത്ത് പോയി കുളിക്കാനായിട്ട് പോകും. അവിടെ ചെല്ലുമ്പോൾ ഓർമ്മ വരും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ യമുനാ നദിയെ കുറിച്ചും ഗോപിമാരെ കുറിച്ചും എല്ലാം ഓർമ്മ വരും. എന്നിട്ട് അവിടെ ഇരുന്ന് കുറച്ചു നേരം കരയും, വിരഹത്തോടുകൂടി, കൃഷ്ണനെ കാണുന്നില്ലല്ലോ എന്നുള്ള വിരഹത്തോടുകൂടി ഭക്തിപൂർവം അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. എന്നിട്ട് കുളിച്ച് തിരിച്ചു വരും. തിരിച്ചു വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കും. സാധാരണ അതിനുശേഷമാണ്, അതിന് മുൻപ് കുളിക്കാൻ പോകുന്നതിന് മുൻപ് അടുത്ത വീടുകളിൽ ഭിക്ഷയാചിച്ചു പോകും. വേറെ വഴിയൊന്നും ഇല്ല ജീവിക്കാനായിട്ട്. അപ്പൊ ഭിക്ഷയ്ക്ക് എന്താ കിട്ടുക അതുകൊണ്ട് വന്ന് വൈഫിന്റെ അടുത്ത് കൊടുത്തിട്ടാണ് കുളിക്കാൻ പോവുക. അപ്പം അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഭാര്യ എന്താ കിട്ടിയിരിക്കുന്നത് അത് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഭർത്താവിന് വിളമ്പി കൊടുത്തതിന് ശേഷം അവർ ബാക്കിയുണ്ടെങ്കിൽ അവർ കഴിക്കും. ഇങ്ങനെ വളരെയധികം ദരിദ്രതയിൽ ജീവിച്ചു വന്നിരുന്ന സമയത്ത് ഒരു ദിവസം ഈ ശ്ലോകം വന്നു വ്യാഖ്യാനത്തിന്. ഇപ്പൊ ഇത് നോക്കിയപ്പോഴേക്കും എന്നെ പോലെയുള്ള ഈ ദരിദ്രനെ സംരക്ഷിക്കുന്നതാണോ ഭഗവാന്റെ കാര്യം എന്ന് പറഞ്ഞിട്ട് അർജുനാചാര്യർ അതിന്റെ ഇത് എഴുതി വെച്ചിരുന്ന വ്യാഖ്യാനം അങ്ങ് വെട്ടി. എന്നിട്ട് 2-3 വെട്ടിയിട്ട് അതവിടെ വെച്ചു. പോയപ്പോഴെന്താ, എല്ലാ വീടുകളും അടച്ചു കഴിഞ്ഞു. എല്ലാവരും ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞു ഉച്ചയ്ക്ക്. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ല. ഭാര്യയോട് പറഞ്ഞു ഇന്നൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കുളിക്കാൻ പോയിട്ട് ആ സമയത്ത് 2 ബാലന്മാര്, 13 വയസ്സ് 14 വയസ്സ് പ്രായമുള്ള ബാലന്മാർ, ഒരാള് പീതാംബരം കൊടുത്തിരിക്കുന്നു, ഒരാള് നീല വസ്ത്രം കൊടുത്തിരിക്കുന്നു, ഒരാള് കുറച്ച് കറുത്തിട്ടാണ്, ഒരാള് വെളുത്തിട്ടാണ്. നമുക്കറിയാം ഭഗവാനും ബലരാമനും തന്നെ. എന്നിട്ട് ധാരാളം സാധനങ്ങളൊക്കെ വലിച്ചു കെട്ടി കുതിരവണ്ടിയിൽ വെച്ചിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. കുറച്ചൊക്കെ തലച്ചുമടായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ഇതെല്ലാം ഗ്രോസറീസ് വേണ്ടതെല്ലാം, സാരി തൊട്ട് ഡ്രസ്സ് തൊട്ട്, അതില് ബട്ടറുണ്ട്, പാലുണ്ട്, എല്ലാ ഐറ്റംസും, പച്ചക്കറി, പലചരക്ക് തുടങ്ങിയ എല്ലാ സാധനങ്ങളും കൊണ്ട് അവര് വന്നിരിക്കുന്നു. എന്നിട്ട് വെച്ചു കൊടുത്തു. ഗുരുപത്നിയുടെ മുൻപിൽ വെച്ചു കൊടുത്തു. അപ്പൊ ഗുരുപത്നി ചോദിച്ചു ആരാ നിങ്ങളെന്ന് ചോദിച്ചു. അപ്പൊ അർജുനാചാര്യന്റെ സ്റ്റുഡൻസ് ആണ്, ശിഷ്യരാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഇരിക്കൂ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരാം, കുറച്ചു നേരം വെയിറ്റ് ചെയ്താൽ മതി, കുട്ടികളല്ലേ, തളർന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു വേണ്ട, അർജുനാചാര്യര് തല്ലും എന്ന് പറഞ്ഞു. തല്ലി, ഗുരു അങ്ങനെ തല്ലാറില്ലല്ലോ എന്ന് പറഞ്ഞു. തല്ലി, ദേ നോക്കൂ, എന്റെ പുറകില് നോക്കൂ എന്ന് പറഞ്ഞു. 2 ആളും കാണിച്ചു കൊടുത്തു പുറകില് ഇങ്ങനെ വെട്ടിയിരിക്കണോ, തല്ല് കിട്ടിയതുപോലെ.
അപ്പം ഗുരുപത്നിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വന്നിട്ട് അവരതിലുണ്ടായിരുന്ന ബട്ടറും ഒക്കെ എടുത്ത് ഇവരുടെ പുറത്ത് തേച്ചു കൊടുത്തു. സാരമില്ല എന്ന് പറഞ്ഞിട്ട് തേച്ചു കൊടുത്തു. എന്നിട്ട് അവരെ കുതിരവണ്ടിയിൽ കയറിയിട്ട് പോവുകയും ചെയ്തു. എന്നിട്ട് അന്ന് അർജുനാചാര്യര് തിരിച്ചു വന്നപ്പോഴെന്താ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പക്ഷെ ഗുരുപത്നിയുടെ മുഖത്തൊരു ദേഷ്യവും സങ്കടവും. എന്ത് പറ്റി, ആരാ ഇതൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട് എന്ന് ചോദിച്ചപ്പോ നിങ്ങളുടെ ശിഷ്യരാണ്, നിങ്ങൾ എന്തിനാ കുട്ടികളെ തല്ലുന്നത് എന്ന് ചോദിച്ചു. അപ്പം അർജുനാചാര്യക്ക് തോന്നി, പന്തികേട് തോന്നി. എന്നിട്ട് വേഗം അകത്തേക്ക് പോയിട്ട് എഴുതി വെച്ചിരിക്കുന്നത് എടുത്ത് നോക്കി. അതിലുണ്ടായിരുന്ന ആ പാടുകളൊക്കെ മാറിയിരിക്കുന്നു. അപ്പൊ അർജുനാചാര്യർക്ക് മനസ്സിലായി ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെയാണ്, സത്യം സത്യമാണിത്. ഐ എം ദ അബ്സല്യൂട്ട് ട്രൂത്ത്, മറ്റ പലതരം നാണ്യത്തിഞ്ചിതസ്തി ധനഞ്ജയ, ഞാൻ തന്നെയാണ് പരമമായ സത്യം അർജുന എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം ഭഗവാൻ എന്താ ചെയ്യുന്നത്, അനന്യാ ചിന്തയന്തോ മാം യജനാ പര്യപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഒരു സെക്കൻഡ്, ഹാങ് ആയി ഫോൺ. ഒരു സെക്കൻഡ്. ഒരു മിനിറ്റ്. ഓക്കെ, ഓക്കെ, സോറി. ഓക്കെ, യേപ്യന്യ ദേവതാ ഭക്ത യജന്തെ ശ്രദ്ധയാൻവിതാത്തെ മാമേവ കൗന്ദേയ യജന്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും. യേപ്യന്യ ദേവതാ ഭക്ത, ആരാണ് ശ്രദ്ധയോടുകൂടി മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത്, അവർ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് യജന്യ വിധിപൂർവകം, അവിധിപൂർവകമാണ് അവര് ചെയ്യുന്നത്. അവർക്ക് വിധി എന്താണെന്ന് അറിയില്ല, മഹാദേവനെ തൊഴുക എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തതനുസരിച്ച് അവരത് ചെയ്യുന്നു. എന്നെ തന്നെയാണ് അത് ചെയ്യുന്നത്. ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ഭഗവാൻ ഇതില് പറയുന്നുണ്ട്, ആകാശാത് പതിതം തോയം, ആകാശത്തിൽ നിന്ന് പതിക്കുന്ന വെള്ളം എങ്ങനെയാണോ സമുദ്രത്തിലേക്ക് പോയി ചേരുന്നത്, ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം, ഏതു ദേവനെ നമസ്കരിച്ചാലും അതിന് മുകളിലുള്ള ഭഗവാനാണ് അത് കിട്ടുക. കേശവം പ്രതിഗച്ഛതി, ഭഗവാനെ തന്നെയാണ്. അപ്പൊ നമ്മള് ബുദ്ധിമുട്ടി നമ്മൾ അന്യദേവതകളെ മാനിക്കരുതെന്നൊന്നും പറയുന്നില്ല. നമ്മൾ പോവുക, അമ്പലങ്ങളിലൊക്കെ പോവുക, എന്നിട്ട് ഹരിഭക്തി ചോദിച്ചു നോക്കിക്കുക. ഭഗവാൻ എല്ലാ ദേവന്മാരും തരുന്ന ഇതിന് ഐ മീൻ വരങ്ങൾക്ക് അവധിയുണ്ട്. അത് ഈ ലൈഫിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഭഗവാന്റെ അനുഗ്രഹം മാത്രമേ നമ്മൾക്ക് ഉണ്ടാവുള്ളൂ. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃയാന്തി പിതൃവ്രതാ ഭൂതാനി യാന്തി ഭൂതേജ യാന്തി മധ്യാജിനോഭിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. ഇപ്പോ ശിവലോകത്തിലായിരിക്കും നമ്മൾ ജനിക്കുക, അല്ലെങ്കിൽ ദേവി ലോകത്തിൽ നമ്മൾ കണ്ടു. ഇപ്പോ സദാശിവലോകം എവിടെയാണ് ബാക്കിയുള്ളതൊക്കെ? പിതൃപൂജകൾ പിതൃക്കളോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പം ആകും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാന്റെ ഭൂതാന്തി യാന്തി ഭൂതേജവും യാന്തി മധ്യാജനോപം ഇമാം. ഭഗവാനെ ധ്യാനിക്കുന്നവർ ഭഗവാന്റെ ഒപ്പമായിരിക്കും ജീവിക്കുക. ഓക്കെ, അപ്പം നമ്മള് മറ്റുള്ള ദേവന്മാരെ ഒക്കെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മള് അവരുടെ ലോകത്തിലേക്കായിരിക്കും പോകുക. അപ്പം നമ്മള് ഇന്നലെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സോളിന്റെ സ്റ്റോറി ഉണ്ട്. അത് ബാക്കി ഭാഗവതത്തിലെ സ്റ്റോറിയാണ്. ഭാഗവത മഹാത്മ്യത്തിലെ പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. ഒരിടത്ത് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. തുംഗഭദ്ര നദീതീരത്ത് ആത്മദേവൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ആ ആത്മദേവന് ദുന്ദുലി എന്ന് പറഞ്ഞിട്ടൊരു ഭാര്യ ഉണ്ടായിരുന്നു. വളരെയധികം ബാക്കിയുള്ളവരോടൊക്കെ കലഹപ്രിയയും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ത്രീ. പക്ഷെ ഹസ്ബൻഡിനോട് വളരെ ലവിങ് ആയിട്ട് പെരുമാറും. അപ്പൊ ഹസ്ബൻഡിന് അവരൊരു ഫ്രോഡാണെന്ന് അറിയില്ല.
അപ്പം ഹസ്ബൻഡിന്റെ മുൻപിൽ അവര് വളരെ നന്നായിട്ട് പെരുമാറും. ഹസ്ബൻഡിന്റെ ബാക്കിൽ അവര് വളരെ മോശമായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. ഹസ്ബൻഡിന്റെ സിസ്റ്റേഴ്സിനോടൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്ന കലഹപ്രിയായിട്ടുള്ള ഒരു സ്ത്രീ. അപ്പം അവർക്ക് മക്കൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവര് ഉണ്ടായിരുന്ന കുറേ ധനമൊക്കെ പകുതിയോളം ധനവും അവര് ദാനം ചെയ്തു. ദാനം ചെയ്തതിന് ശേഷവും കുഞ്ഞുണ്ടായില്ല. അപ്പം ആത്മദേവന് വളരെ വിഷമം തോന്നി. കുഞ്ഞില്ലാത്ത ലൈഫ് എന്ന് പറയുന്നത് എന്തിനാണ് എന്ന് പറഞ്ഞിട്ട് അത് ആത്മദേവൻ മരിക്കാനായിട്ട് തുംഗഭദ്ര നദീതീരത്ത് പോയി ചാടി മരിക്കാനായിട്ട്. എന്നിട്ട് അവിടെ പോയപ്പോഴേക്കും ഒരു യതിയെ കണ്ടു, ഒരു സന്യാസിയെ കണ്ടു. സന്യാസി എന്തിനാ കരയുന്നത്, എന്തിനാ മരിക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആത്മദേവൻ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കൊരു കുഞ്ഞില്ല, എനിക്ക് പിതൃക്കൾക്കൊന്നും ഒരു ഇതുണ്ടാവില്ല, മുൻപില് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഞാൻ പുരോഹിതനാണ്, ഗ്രാമപുരോഹിതനാണ്, എന്റെ ശേഷം ആരാ ഇതൊക്കെ കൊണ്ടു നടക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് കരഞ്ഞു. കരഞ്ഞപ്പോഴേക്കും ഇത് തലേവര വായിച്ചു നോക്കിയപ്പോഴേക്കും ശിരോലിഖിതം വായിച്ചപ്പോഴെന്താ 7 ജന്മത്തിലെ കുട്ടികൾ ഉണ്ടാവില്ല. അപ്പം പറഞ്ഞു, നിനക്ക് 7 ജന്മം കുട്ടികൾ ഉണ്ടാവില്ല എന്നാണല്ലോ നിന്റെ തലയിൽ എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഈ ആത്മദേവൻ എന്ത് ചെയ്തു, ഞാൻ എന്നാ ഇതില് ചാടി ചാകും എന്ന് പറഞ്ഞുകൊണ്ട് ചാടാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും സന്യാസിക്ക് വളരെ വിഷമം തോന്നിയിട്ട് സന്യാസി ഒരു നിവേദ്യമായിട്ടുള്ള ഒരു മാമ്പഴം എടുത്ത് കൊടുത്തു. എന്നിട്ട് ഇത് ഭാര്യയുടെ കയ്യിൽ കൊടുക്കൂ, എന്നിട്ട് ഭാര്യ അത് കഴിക്കട്ടെ, അവൾക്ക് ഗർഭമുണ്ടാകും എന്ന് പറഞ്ഞു. ദുന്ദുലിയുടെ കയ്യിൽ കൊണ്ടുപോയി വളരെ സന്തോഷത്തോടു കൂടി ആത്മദേവൻ കൊടുത്തു. എന്നിട്ട് ദുന്ദുലി എന്ത് ചെയ്തു, അയൽപക്കത്തെ സ്ത്രീകളോടൊക്കെ പറഞ്ഞു, ഇതെടുത്ത് കഴിച്ചാൽ എനിക്ക് ഗർഭമുണ്ടാകും, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വലിയ വയറും കൊണ്ട് താങ്ങി എനിക്ക് നടക്കാൻ പറ്റില്ല, എന്റെ ബ്യൂട്ടി പോകും, മാത്രമല്ല ഞാൻ പ്രസവിക്കാൻ കിടക്കുന്ന സമയത്ത് ഹസ്ബൻഡിന്റെ സിസ്റ്റേഴ്സ് ഒക്കെ വന്നിട്ട് ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഓരോന്നൊക്കെ ചെയ്യും, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല, ഒരു വണ്ടി വന്നാൽ ഞാനിങ്ങനെ വലിയ വയറും കൊണ്ട് ഓടുക, ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ട് അത്. അപ്പൊ അടുത്ത വീട്ടിലെ സ്ത്രീ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യുക, പശുത്തൊഴുത്തിലുള്ള പശു ഉണ്ടല്ലോ അതിന് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ മാമ്പഴം എടുത്ത് പശുവിന് എറിഞ്ഞു കൊടുത്തു. പശു അത് കഴിക്കുകയും ചെയ്തു, അതിന് ഗർഭമുണ്ടാവുകയും ചെയ്തു. ദുന്ദുലി എന്താ ചെയ്തത്, ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ കഴിച്ചു, എനിക്ക് ഗർഭമുണ്ട് എന്ന് പറഞ്ഞു. ആത്മദേവൻ വെയിറ്റ് ചെയ്തു, 9 മാസം വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും ദുന്ദുലിയുടെ സിസ്റ്ററിനൊരു കുട്ടി ഉണ്ടായി. എന്നിട്ട് ആ കുഞ്ഞിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു, അമ്മയെയും കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ പ്രസവിച്ചു എന്ന് ഹസ്ബൻഡിനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അതിന് ദുന്ദുകാരി എന്ന പേരിട്ടു, ആൺകുട്ടിയാണ്, ദുന്ദുകാരി എന്ന പേരിട്ടിട്ട് അപ്പോഴേക്കും പശുവും പ്രസവിച്ചു, ഒരു ഗോകർണൻ എന്ന് പറഞ്ഞ കുഞ്ഞ്. ഗോകർണൻ എന്ന് പറഞ്ഞ ചെവി മുഴുവനും പശുവിനെ പോലെ, പക്ഷെ മനുഷ്യ ശിശു. അതിന് ഗോകർണൻ എന്ന പേരിട്ടു ആത്മദേവൻ. ഗോകർണൻ വളരെ നല്ല കുട്ടിയായിട്ട് വളർന്നു. ദുന്ദുകാരിയാണെങ്കിലോ വളരെ മോശമായിട്ടുള്ള ഏറ്റവും തെമ്മാടിയായിട്ട് വളർന്നു. അവസാനം അച്ഛന് ഈ ശല്യം സഹിക്കാണ്ട്, ഈ കുഞ്ഞിന്റെ ശല്യം സഹിക്കാണ്ട് അച്ഛൻ ആത്മദേവൻ വനവാസത്തിന് പോയി ഗോകർണനോട് ചോദിച്ചിട്ട് ഭാഗവതം വായിച്ച് വാനപ്രസ്ഥം നയിക്കാനായിട്ട് പോയി. ഗോകർണനാണെങ്കിലോ തീർത്ഥയാത്രയ്ക്ക് പോയി. ആ സമയത്ത് ദുന്ദുലിയെ ഉപദ്രവിച്ചു മകൻ. എന്നിട്ട് എല്ലാ പൈസയും ചോദിച്ച് വാങ്ങിച്ചു. ദുന്ദുലി കിണറ്റിലേക്ക് ചാടി ചത്തു. അവസാനം ജീവിക്കാൻ വയ്യാഞ്ഞിട്ട് ഈ ദുന്ദുകാരി 5 പ്രോസ്റ്റിറ്റ്യൂഷനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നു. എന്നിട്ട് വീട്ടിലേക്ക് വന്നിട്ട് അവിടെ ജീവിക്കാൻ തുടങ്ങി. കള്ളത്തരവും മോഷണവും എല്ലാം ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയപ്പോ ഈ സ്ത്രീകൾക്ക് പേടിയായി. രാജാവ് വന്ന് പിടിക്കില്ലേ, നമ്മളെയും പിടിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം കൊല്ലാനായിട്ട് നോക്കി ഈ ദുന്ദുകാരിയെ. എന്നിട്ട് വായ്ക്കുള്ളില് കനല് കോരിയിട്ട് ഉപദ്രവിച്ച് കൊന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, കനല് കോരിയിട്ട് കൊല്ലുന്നത്. അവസാനം അയാള് മരിച്ചുപോയി. മരിച്ചു പോയപ്പോഴെന്താ, അയാള് പ്രേതമായിട്ട് മാറി. ഈ സ്ത്രീകള് എല്ലാം മുതലും എടുത്തുകൊണ്ട് പോയി. അപ്പം ഇയാള് പ്രേതമായിട്ട് മാറിയിട്ട് ഓരോ രൂപമില്ല, കാറ്റിന്റെ രൂപമാണ്, പക്ഷെ രൂപം എടുക്കാൻ സാധിക്കും പ്രേതങ്ങൾക്ക്. അപ്പം അത് ഓരോ ദിവസവും ആനയായിട്ടോ കുതിരയായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മനുഷ്യരുടെ മുൻപിൽ വരും. പെട്ടെന്ന് കാണാൻ പറ്റില്ല. അങ്ങനെ ആൾക്കാർക്കൊക്കെ പേടിയാവാൻ തുടങ്ങി. പ്രേതബാധയുള്ള വീടാണ് എന്നൊക്കെ പറഞ്ഞു. അവസാനം ഗോകർണൻ തിരിച്ചു വന്ന ദിവസം ഗോകർണനോട് എല്ലാവരും പറഞ്ഞു, ഇവിടെ പ്രേതബാധയുണ്ട്, ദുന്ദുകാരി ഇവിടെയൊക്കെ പ്രേതമായിട്ട് നടക്കുന്നുണ്ട്, എല്ലാവരെയും ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഗോകർണൻ എന്ത് ചെയ്തു, കയ്യിലുണ്ടായിരുന്ന ഗംഗാജലം എടുത്ത് അതിന്റെ ഗോകർണന്റെ മുൻപിലെ രാത്രി പ്രത്യക്ഷമായി, ആനയുടെ രൂപത്തിലും പോത്തിന്റെ രൂപത്തിലും ഒക്കെ. അപ്പൊ ഗംഗാജലം എടുത്ത് അതിൽ പ്രോക്ഷണം ചെയ്തപ്പോ ദുന്ദുകാരി പറയാൻ തുടങ്ങി. അതിനപ്പോഴാ സംസാരിക്കാൻ ശേഷി കിട്ടിയത്. ദുന്ദുകാരി പറഞ്ഞു, ഞാൻ നിന്റെ ബ്രദറാണ്, ദുന്ദുകാരിയാണ്, ഞാനിങ്ങനെ പ്രേതമായിട്ട് അലയുകയാണ്, എനിക്ക് ഒരു നിവൃത്തിയുമില്ല, ഭക്ഷണമില്ല, വായു രൂപത്തിലാണ് ഞാൻ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചു, കരഞ്ഞു.
അപ്പം ഗോകർണൻ എന്ത് ചെയ്തു? എല്ലാവരോടും ചോദിച്ചു, ഗയാശ്രാദ്ധമൊക്കെ ചെയ്തു. അതിനുശേഷവും ഇതിന് മുക്തി കിട്ടണില്ല. അപ്പം ആൾക്കാരോട് ചോദിച്ചിട്ട് ആരും ഒന്നും പറയണില്ല എന്ന് കണ്ടപ്പോഴേക്കും സൂര്യദേവനോട് ചോദിച്ചു. സൂര്യദേവന്റെ ഗതിയെ നിർത്തിയിട്ട് ചോദിച്ചു. സൂര്യദേവൻ പറഞ്ഞു, 7 ദിവസം കൊണ്ട് ഭാഗവതം വായിക്കൂ, ഇതിന് മുക്തി ഉണ്ടാവും എന്ന് പറഞ്ഞു. 7 ദിവസം കൊണ്ട് ഗോകർണൻ എല്ലാവരെയും വിളിച്ചു ചേർത്ത് വളരെ വിപുലമായിട്ട് ഭാഗവതം വായിക്കാനായിട്ട് തുടങ്ങി. വായിക്കാൻ തുടങ്ങിയ സമയത്ത് അതിന്റെ മുൻപിൽ 7 കമ്പുള്ള ഒരു മുളയുണ്ടായിരുന്നു. 7 കഷ്ണമായിട്ട് ഇങ്ങനെയുള്ള മുള. അതില് അനങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ദ്വന്ദ്വകാരി അതിനുള്ളിലേക്ക് കയറിയിരുന്നു. ഫസ്റ്റ് കമ്പിലേക്ക് കയറിയിരുന്നു, കഷ്ണത്തിലേക്ക്. അപ്പം അങ്ങനെ കയറിയിരുന്നപ്പോഴേക്കും ഫസ്റ്റ് ദിവസത്തെ പാരായണം കഴിഞ്ഞപ്പോ ആ കമ്പ് പൊട്ടിപ്പോയി. അത് മുകളിലേക്ക് കയറിയിരുന്നു. അങ്ങനെ 7 ദിവസം കഴിഞ്ഞപ്പോഴേക്കും 7 മുളയും പൊട്ടിപ്പോയിട്ട് ദ്വന്ദ്വകാരിക്ക് രൂപം കിട്ടി. ഭഗവാൻ വിമാനം കൊണ്ടുവന്നു. എന്നിട്ട് ഭഗവാന്റെ പാർഷദന്മാര് വിമാനം കൊണ്ടുവന്നിട്ട് അവരുടെ തുല്യം ദേഹം കൊടുത്തു. എന്നിട്ട് ദ്വന്ദ്വകാരിയെ കയറ്റിക്കൊണ്ട് അവര് വിമാനത്തിൽ വൈകുണ്ഠ ലോകത്തിലേക്ക് പോയി. അപ്പം ഗോകർണൻ ചോദിച്ചു, ഇവിടെ എത്ര പേര് വായിച്ചു, ഇതൊക്കെ കേട്ടു, എന്നിട്ട് ഞങ്ങൾക്കൊന്നും എന്താ മോക്ഷം കിട്ടാത്തത് എന്ന് ചോദിച്ചപ്പോ വൈഷ്ണു പാർഷദന്മാര് പറഞ്ഞു, നിങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരുന്നു, ഭക്ഷണം കഴിക്കാൻ പോയി, വാഷ്റൂമിലേക്ക് പോയി, അങ്ങനെ ഗോസിപ്പിംഗ് ചെയ്തു, പൊട്ടുവായിട്ടോ കുറച്ചൊക്കെ ഉറങ്ങി. അങ്ങനെയല്ല. ഇയാള് എന്താ ദ്വന്ദ്വകാരി എന്താ ചെയ്തത്? അതിനുള്ളിലിരുന്നു. എന്നിട്ട് അത് ഭക്ഷണമൊന്നും ഇല്ലാണ്ട് കേട്ടു. എന്നിട്ട് അത് രാത്രി മുഴുവനും മനനം ചെയ്തു. വീണ്ടും വീണ്ടും തിങ്ക് ചെയ്തു. അതുകൊണ്ടായിട്ട് ഗോലോകം വൈകുണ്ഠം കൊടുക്കുന്നത്. ഗോകർണ, നീ ഇനിയും വായിക്കൂ, നിനക്ക് ഗോലോകം തന്നെ തരാം എന്ന് ഭഗവാൻ പറഞ്ഞു. വീണ്ടും പശു, പട്ടി തുടങ്ങി എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഗോകർണൻ അടുത്ത മാസം വീണ്ടും വായിച്ചു. എല്ലാവരെയും ഭഗവാൻ ഗോലോകധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതാണ് ഞാൻ ഇന്നലെ പറയാൻ ഉദ്ദേശിച്ച സ്റ്റോറി. നമ്മുടെ പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്, ഭാഗവത മഹാത്മ്യത്തിലെ സ്റ്റോറിയാണ്. ഇനി ഭഗവാൻ പറയുന്നു, 4 കാര്യങ്ങൾ നമ്മൾ അർപ്പിക്കുക ഭക്തിയോടുകൂടി, സ്നേഹത്തോടുകൂടി. പത്രം പുഷ്പം ഫലം തോയം വ്യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിപഹൃതമശ്നാമി പ്രയതാത്മനഃ. എന്താണ് കൊടുക്കാൻ പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം. ഈസിയാണ്. പത്രം, തുളസിയോ ബിൽവപത്രമോ, ഫലം തോയം നമ്മള് ഫലം എന്ന് പറയുന്നത് ഫ്രൂട്ട്സ്, തോയം വെള്ളം, ജസ്റ്റ് വെള്ളം. ഇതാണ് നമ്മൾ ഇസ്കോൺ ടെമ്പിൾസിൽ കൊടുക്കുക. നമ്മളോട് ഭഗവാൻ പറയുന്നത് നമ്മളുടെ പറമ്പിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. യോമേ ഭക്തിയാ പ്രയച്ഛതി, ഭക്തിയോടുകൂടി ആരാണോ എനിക്ക് സമർപ്പിക്കുന്നത്, ഇലയോ പൂവോ ഫലമോ കായോ ആകട്ടെ, ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. ഭഗവാൻ പറയുന്നു 4 കാര്യങ്ങളാണ് ചെയ്യാൻ പറയുന്നത്. യജ്ജുഹോഷി യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത്തപസ്യസി കൗന്തെയ തത്കുരുഷ്വമദർപ്പണം. 4 കാര്യങ്ങൾ ഭഗവാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. 4 കാര്യങ്ങൾ ഭഗവാൻ നമ്മളോട് ചെയ്യാൻ പറയുന്നു. നീ എന്ത് ചെയ്യുന്നുവോ, യത്കരോഷി യദശ്നാസി, എന്ത് നിവേദിക്കുന്നുവോ, യജ്ജുഹോഷി, എന്ത് ഭക്ഷിക്കുന്നുവോ, ദദാസി, എന്താണോ ദാനം ചെയ്യുന്നത്, യത്തപസ്യസി കൗന്തെയ, അത് ഏത് തപസ്സാണോ നീ ചെയ്യുന്നത് അതെല്ലാം എന്നിലേക്ക് അർപ്പിച്ചുകൊണ്ട്, തത്കുരുഷ്വമദർപ്പണം, അത് എന്നിലേക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. 4 കാര്യങ്ങളാണ്. ഇതില് 4 കാര്യങ്ങൾ വെച്ചിട്ടാണ് ഭഗവാൻ പറയുന്നത്. ആദ്യം പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിപഹൃതമശ്നാമി പ്രയതാത്മനഃ എന്ന് പറഞ്ഞു. വീണ്ടും 4 കാര്യങ്ങൾ. യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത്തപസ്യസി കൗന്തെയ തത്കുരുഷ്വമദർപ്പണം. എല്ലാം എനിക്കായി കൊണ്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പം നിനക്ക് എന്തുണ്ടാകും? ഞാനത് സ്വീകരിക്കും. ഭഗവാൻ ആരോടും പാർഷ്യാലിറ്റി ഇല്ല. സമൂഹം സർവഭൂതേഷു നമേ ദ്വേഷ്യോസ്തി ന പ്രിയഃ. എനിക്ക് ആരും പ്രിയമായിട്ടോ എനിക്ക് ആരോടും ദേഷ്യവുമില്ല. യേ ഭജന്തി മാം ഭക്ത്യാ മയി ജയതേഷു ചാപ്യഹം. പക്ഷെ ആരാണോ എന്നെ ഭക്തിപൂർവം സ്മരിക്കുന്നത്, ഭക്തിയോടുകൂടി സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പം ഭഗവാൻ പറയുന്നു, ഭഗവാൻ ആരോടും പാർഷ്യാലിറ്റി ഇല്ല. പക്ഷേ ഭഗവാൻ എന്ത് പറയുന്നു? ആരാണോ എന്നെ ഭക്തിപൂർവം സ്മരിക്കുന്നത് അവർ എന്റെ ഉള്ളിൽ വസിക്കുന്നു എന്ന് പറയുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലെസൺ ആണ്. അപിചേത് സുദുരാചാരോ ഭജതി മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. എത്ര ദുരാചാരിയായിരുന്നാൽ കൂടി അപിചേത് സുദുരാചാരോ ഭജതി മാമനന്യഭാഗ്, അനന്യമായിട്ടുള്ള ഭക്തിയോടുകൂടി ആരാണോ എന്നെ ഭജിക്കുന്നത് ഞാൻ അയാളെ സാധു എന്ന് പറയും. എന്തുകൊണ്ടാണ്? അയാൾ തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇത് ജഗായി മതായി സ്റ്റോറിയാണ്. ജഗായി മതായി എന്ന് പറഞ്ഞ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്ത് വെസ്റ്റ് ബംഗാളിൽ അവിടെ ഉണ്ടായിരുന്ന സമയത്ത്
സമയത്ത് അവര് വളരെ മോശമായിട്ടുള്ള 2 ബ്രദേഴ്സ്, അപ്പം അവര് എല്ലാ ദിവസവും ഈ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനെയും അസോസിയേറ്റ്സിനെയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഓരോ വീടുകളിലും പോയി പ്രചരിപ്പിക്കുമ്പോൾ ഇവര് ഉപദ്രവിക്കും, തുപ്പും, അല്ലെങ്കിൽ കല്ലെറിയും, എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യും. അങ്ങനെ ഒരു ദിവസം ഈ നിത്യാനന്ദ പ്രഭുവിനെ ഉപദ്രവിക്കാനായിട്ട് അവർ വന്നു. ഒരു കലം എടുത്തിട്ട് ഇവിടെ ഈ സൈഡിലേക്ക് എറിഞ്ഞു. അപ്പം ചോര വന്നു. ഭഗവാന്റെ ഇവിടെ നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിൽ നിന്നും ചോര വന്നപ്പോഴേക്കും ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു അവിടെ പ്രത്യക്ഷപ്പെട്ടു ചക്രത്തോടുകൂടി. എന്നിട്ട് നിത്യാനന്ദ പ്രഭു ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനോട് പറഞ്ഞു, ഇത് നമ്മൾക്ക് ആരെയും കൊല്ലാനുള്ള ജന്മമല്ല ഭഗവാനെ, നമുക്ക് ജപം ആണ്, ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കാനാണ് നമ്മളുടെ ഇത് ലൈഫ് എന്ന് പറഞ്ഞു. അപ്പം ഇതെല്ലാം കണ്ടപ്പോഴേക്കും അവർക്ക് മാനസാന്തരം ഉണ്ടായി. അവരും ഭക്തരായിട്ട് മാറി, ധാരാളം സേവനം ചെയ്തു. അപ്പം ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ളവർ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനിഹീനമേ ഭക്ത പ്രണശ്യതി. ഇങ്ങനെയുള്ള ആളുകൾ വേഗം ധർമാത്മാവായിട്ട് മാറും. ക്ഷിപ്രം ഭവതി ശശ്വച്ഛാന്തിം നിഗച്ഛതി, അവർക്ക് ശാന്തിയാണ് കിട്ടുന്നത്. എന്റെ ഭക്തൻ കൗന്ദേയ നീ അനൗൺസ് ചെയ്യൂ, നമേ ഭക്ത പ്രണശ്യതി. എന്തുകൊണ്ടാ കുന്തിപുത്ര നീ പറയൂ എന്ന് പറയുന്നത്? ഭക്തര് പറയുമ്പോ ഭഗവാൻ ഒരിക്കലും അത് നിഷേധിക്കില്ല. അതുകൊണ്ടാണ് നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശമുണ്ടാവില്ല. ഭഗവാൻ വാക്ക് തരുന്നു. ഹിരണ്യകശിപുവിന്റെ നമ്മൾക്കറിയാം, പ്രഹ്ലാദന്റെ ഒക്കെ സ്റ്റോറിയിൽ നമ്മൾക്കറിയാം, ഒരിക്കലും നാശമുണ്ടാവില്ല. ഹിരണ്യകശിപു പ്രഹ്ലാദനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്കും ആ സമയത്ത് ഭഗവാൻ നരഹരിയായിട്ട് വന്നു. അപ്പം ഇത് എല്ലാവരും മിസ്ഇന്റർപ്രറ്റ് ചെയ്യാറുള്ള ശ്ലോകമാണ്. മം ഹി പാർത്ഥ വ്യപാശ്രിത്യ യപിസ്യുപാപയോനയഃ സ്ത്രീയോ വൈശ്യാസൂദ്ര സേപിയാബ്ദി പരാംഗതിം. എന്നെ ആശ്രയിക്കുന്നവർ അവര് ആരായിരുന്നാലും, എത്ര പാപിയായിരുന്നാലും, സ്ത്രീയായിരുന്നാലും, വൈശ്യനായിരുന്നാലും, ശൂദ്രനായിരുന്നാലും, സേപിയാന്തി പരാംഗതിം, അവര് താഴെയുള്ളവർ, അധമർ എന്നല്ല പറയുന്നത്. ആരായിരുന്നാലും, സ്ത്രീയോ വൈശ്യനോ ശൂദ്രനോ ആര് തന്നെ ആയിരുന്നാലും, എത്ര അധമകുലത്തിൽ പിറന്നവനാണെങ്കിലും, പാപിയാണെന്നല്ല പറയുന്നത്, എത്ര പാപിയായിരുന്നാലും അവര് എന്നെ തന്നെ പ്രാപിക്കും, പരമപദം പ്രാപിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. ഇത്രയും വൈകുകയും ചെയ്തു. ഫോണാണെങ്കിലും ആകെപ്പാടെ ആണ്. മാം ഹി പാർത്ഥ വ്യപാശ്രിത്യ യേപിസ്യോ പാപയോനയഃ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്ര സേപിയാന്തി പരാംഗതിം. ഒരു ശ്ലോകം കൂടിയുണ്ട്. അത് എന്താണ്, ലാസ്റ്റ് നമ്മുടെ ലോക്കറ്റിലെ എന്താണ് ജം എന്ന് പറയുന്നതാണ്. എന്താ ഭഗവാൻ പറയുന്നത്? ലാസ്റ്റ് 9.34 ഭഗവാൻ പറയുന്നു, എന്താണ്, മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യതി പ്രേമം ആത്മാനം മത്പരായണഃ. ഒരു സെക്കൻഡ് വരട്ടെ. ഇത് മന്മന, മനസ്സിനുള്ളിൽ തന്നെ ഭഗവാനെ ധ്യാനിക്കുക. മന്മന, ഏതു നേരവും ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക. മന്മന ഭവമദ്ഭക്തോ, എന്റെ ഭക്തനാവുക. എപ്പോഴും എന്നെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക. മറ്റുള്ള ദേവന്മാരെ ആരാധിക്കരുത് എന്നല്ല ഭഗവാൻ പറയുന്നത്. ഭഗവാൻ പറയുന്നത് എന്റെ ഭക്തനാവുക, എന്നെ നമസ്കരിക്കുക. മതിയാജി, എന്നെ ആരാധിക്കുക. മാം നമസ്കുരു, അപ്പം ഭഗവാനെ തന്നെ ആരാധിക്കുക. അപ്പൊ ഭഗവാൻ പറയുന്നു, മന്മനാ ഭവമദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യതി യുക്തൈമം ആത്മാനം മത്പരായണഃ. എപ്പോഴും എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നെ തന്നെ പൂർണ്ണമായും ഒഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ തന്നെ പ്രാപിക്കും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഭഗവാനെ തന്നെ ധ്യാനിക്കുക. മന്മന, മനസ്സിനുള്ളിൽ തന്നെ ഭഗവാനെ ധ്യാനിക്കുക. എന്റെ ഭക്തനാവുക, എന്നെ തന്നെ യജിക്കുക, ആരാധിക്കുക, എന്നെ തന്നെ നമസ്കരിക്കുക. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പരമപദം എന്ന് പറയുന്നത് നമുക്ക് ഈസി ആയിട്ട് സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഇതാണ് ഇന്നത്തെ ലെസൺ, രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓക്കെ, ഹരേ കൃഷ്ണ. കുറച്ച് വൈകിപ്പോയി, സോറി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായോ 9th ലെസൺ? മനസ്സിലായി മനസ്സിലായി. ഓക്കെ, ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ക്വിസ് ഒക്കെ മാതാജി. ചെയ്യുക. ഹരേ കൃഷ്ണ. സ്വീറ്റ് ലെസൺസ് ആണ് ഭക്തി യോഗം എന്ന് പറയുന്നത്. ഞാൻ എത്രത്തോളം പറയുമ്പോ സ്വീറ്റ്നെസ് ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ സ്വീറ്റ് ആയിട്ടുള്ള ലെസൺസ് ആണ്. ക്വിസ് അറിയാൻ വയ്യാത്തവര്, ചെയ്യാൻ അറിയാൻ വയ്യാത്തവര് രേണു മാതാജിയെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി 9 ദിവസമായി. 9 ദിവസത്തെ ക്വിസ് എന്ന് പറയുന്നത് ചെയ്ത് തീർക്കാനായിട്ട് കുറച്ച് ഒരു ഹാഫ് ആൻ അവറെങ്കിലും നമുക്ക് വേണം. അപ്പൊ രേണു മാതാജിയോ ഗ്രൂപ്പിലെ കോൺടാക്ട് ചെയ്യുക. ടെക്നിക്കൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവര് രേണു മാതാജിയെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ. മാതാജി ലിങ്ക് വന്നിട്ടില്ലല്ലോ ക്വസ്റ്റിന്റെ. തന്നിട്ടുണ്ടല്ലോ, രേണു മാതാജി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇന്ന് പോസ്റ്റ് ചെയ്യാൻ പറയാം. മിനി മാതാജി അതൊന്ന് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. പറയാം, ഞാൻ അവരോട് പറയാം. പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മാതാജി, ഞാൻ ഇന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി അവർക്ക് അറിയാൻ വയ്യാത്തവർക്കൊന്നും പറഞ്ഞു കൊടുക്കാം മാതാജി. അവര് കാര്യം വെച്ചാൽ നമ്മള് ക്വിസ് രജിസ്ട്രേഷൻ ഉൾപ്പെടെ ഉള്ള പോസ്റ്റാണ് ഇടുന്നത്. അപ്പം അതില് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ക്വിസ് ഇന്ന് ഞാൻ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് അപ്പൊ ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കുന്നു. അപ്പം ഗ്രൂപ്പിൽ ആരും മെസ്സേജ് ചെയ്യുന്നില്ല. അപ്പം ചോദിച്ചാൽ മാത്രമേ നമുക്ക് ആദ്യമായിട്ടായതുകൊണ്ട് മാതാജി അവർക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ്. അതെ. അപ്പൊ നമ്മള് ഗ്രൂപ്പിൽ നമ്മൾ അങ്ങനെ എന്താ പറയണ്ടേ, ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് ഒരു തെറ്റുമില്ല കേട്ടോ. അപ്പം ഇപ്പൊ ധന്യമാതാജിക്കായാലും എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സിൽ ചോദിക്കാൻ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് മടിയുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഗ്രൂപ്പിൽ ചോദിക്കാം. അങ്ങനെ മടി പിടിച്ചിട്ടും അല്ലെങ്കിൽ പേടിച്ചിട്ടും മാറിയൊന്നും നിൽക്കണ്ട. അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല. ഏതാണ് ഈ ക്വസ്റ്റ്യൻ സംശയം ചോദിക്കുന്ന ശ്ലോകം ചൊല്ലണം അല്ലല്ല, നമ്മുടെ ഗ്രൂപ്പില്, നമ്മുടെ ലെവൽ 1 ഗ്രൂപ്പില്, വാട്സ്ആപ്പ് ഗ്രൂപ്പില് അഡ്മിൻ ഓൺലി ആക്കുമല്ലോ മാതാജി. അത് അഡ്മിൻ ഓൺലി ആക്കുന്നത് മാതാജി ഞാൻ 1 അവർ ഓപ്പൺ ചെയ്തിട്ടിട്ടാണ് അഡ്മിൻ ഓൺലി ആക്കുന്നത്. നമുക്ക് ഒരു ടൈമിംഗ് ഉണ്ട്. കാരണം വെച്ചാൽ ചിലപ്പം എന്താ പറയണ്ടേ, രാവിലെ ഇനി വേറെ മെസ്സേജസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അഡ്മിൻ ഓൺലി ആക്കുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ വീണ്ടും ഗ്രൂപ്പ് 1 മണിക്കൂർ ഓപ്പൺ ചെയ്തിടാം. അപ്പോഴത്തേക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൽ ചോദിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്, വളരെ വൈകി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. എല്ലാവരും ഹരേ കൃഷ്ണ. സോറി കുറച്ച് വൈകി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണ.